അതെ, പലരും പറഞ്ഞു തുടങ്ങി രണ്ട് മാത്രമാണ് ഇതിൽ ഇരട്ട സംഖ്യ. അതിലിപ്പം അതിന്റെ ബാക്കി ഉത്തരം എനിക്കറിയാം, ചാറ്റില് ടൈപ്പ് ചെയ്യാൻ നേരത്ത് പാടായിരിക്കും. അതും നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ടിപ്പം ഞാൻ എവിടെയെങ്കിലും ഇട്ടാൽ ആ രണ്ടുള്ള റോ എടുക്കുക, ആ റോയുടെ സമ്മില് ഈ രണ്ട് മാത്രമാണ് ഇരട്ട. അപ്പോ രണ്ടും കൂട്ടണം, പിന്നെ ഒരൊറ്റ സംഖ്യയും ഒരൊറ്റ സംഖ്യയും കൂടെ കൂട്ടണം. അപ്പം ആ റോയുടെ ആകെത്തുക എന്തായാലും ഓഡായിരിക്കും. പക്ഷെ വേറെ രണ്ട് റോ ഉണ്ടല്ലോ, ആ രണ്ട് റോയിൽ എനിക്ക് മൂന്ന് ഒറ്റ സംഖ്യകളാണ്, കാരണം രണ്ട് ഒരിക്കൽ എഴുതിക്കഴിഞ്ഞാൽ പിന്നുള്ള എല്ലാ അഭാജ്യ സംഖ്യകളും ഓഡ് ആയതുകൊണ്ട് മൂന്ന് ഓഡ് നമ്പേഴ്സിന്റെ സം ആയിരിക്കും ബാക്കി രണ്ട് റോയും. അപ്പോ റോകൾ പോലും അത് ഓഡ് മൂന്ന് ഓഡ് സംഖ്യകളെ മൂന്ന് ഒറ്റ സംഖ്യകളെ കൂട്ടിക്കഴിഞ്ഞാൽ ഒറ്റ സംഖ്യ കിട്ടും. അപ്പോ മാജിക് സ്ക്വയർ പോയിട്ട് മൂന്ന് റോ പോലും എനിക്ക് ഒരേ ഉത്തരം ആക്കാൻ കഴിയില്ല. രണ്ടുള്ള വരിയിൽ ഈവനാവും, ബാക്കിയുള്ള വരികളിലെല്ലാം ഓഡാവും. ഇത് നിൽക്കട്ടെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതൊരല്പം കൂടെ ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. നമ്മള് ഒരു 145 പേരോളം അറ്റംപ്റ്റ് ചെയ്തിട്ട് 81 പേർക്കാണ് ഇതിൽ കറക്റ്റ് ഉത്തരം കിട്ടിയത്. ഓക്കെ, ഈ ചോദ്യം, അതായത് ഈ ഒരു പസിൽ മത്സരം നടത്തി, 99 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, ഓരോ കുട്ടിക്കും കൃത്യമായിട്ട് കറക്റ്റായി കിട്ടിയ ആൻസറുകളുടെ എണ്ണം ഒരു ഒറ്റ സംഖ്യയാണ്, ഓരോ ചോദ്യത്തിനും ശരി ഉത്തരം പറഞ്ഞവരുടെ എണ്ണവും ഒറ്റ സംഖ്യയാണ്. ഇങ്ങനെയാണെങ്കിൽ പങ്കെടുത്ത കുട്ടികളുടെ എണ്ണം ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പൊ ഇവിടെയും, ഇവിടെ എനിക്കറിയാം ഉത്തരം ഞാൻ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചധികം ഇത്തിരി വലിയൊരു എക്സ്പ്ലനേഷൻ വേണമല്ലോ. എന്നാലും ഊഹിച്ചുത്തരം കിട്ടിയവരും കാണുമായിരിക്കും, അവർ കൂടുതൽ ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടുത്തെ ഒരു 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 ഇതും ഇതും നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓഡ് ഈവന്റെ കളി തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു എന്താ പറയാ, ഒരു ട്രിക്കും കൂടെ ഉണ്ട്. അതായത് നമ്മളിവിടെ എന്താണ് ഓഡ് ഈവനൊക്കെ ആയിട്ട് കൂട്ടി കിട്ടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത്ര ആദ്യം ആലോചിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. മൊത്തം ലൂക്ക വിതരണം ചെയ്ത മുട്ടായികളുടെ എണ്ണത്തെ കുറിച്ച് ആലോചിക്കണം. അപ്പൊ അതെ, ഇപ്പോ നമ്മുടെ ശാലിനി പറഞ്ഞതുപോലെ എല്ലാ ക്വസ്റ്റ്യനും ഒരു ഓഡ് നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് ആണ് കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? 99 ഒരു ഒറ്റ സംഖ്യയാണ്, ഓഡ് നമ്പർ ആണ്. അപ്പോൾ 99 ഓഡ് നമ്പേഴ്സ് ആഡ് ചെയ്താൽ എനിക്ക് ഒരു ഓഡ് നമ്പറെ കിട്ടും. പക്ഷെ ഈ ആഡ് ചെയ്ത് കിട്ടുന്നത് മൊത്തം ശരിയുത്തരങ്ങളുടെ, അതായത് മൊത്തം കൊടുത്ത മിഠായികളുടെ എണ്ണമാണ്. ആ മൊത്തം കൊടുത്ത മിഠായികളുടെ എണ്ണം എണ്ണാം എന്ന ഒരു ഒരു ഐഡിയയും കൂടെ നമ്മുടെ തലയിൽ കത്തിയാലാണ് ഈ പസിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ ഇരട്ടയുടെ പസിലായിട്ട് മാറുക. അത് കത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റൈൽ ആർഗ്യുമെന്റ് തന്നെയാണ്. 99 തവണ ഓഡ് ആഡ് ചെയ്തപ്പോ നമുക്ക് എന്തായാലും മൊത്തം മുട്ടായികളുടെ എണ്ണം ഓഡാണെന്ന് കിട്ടി. ഇനി ഓരോ പാർട്ടിസിപ്പന്റും ശരി ഉത്തരം പറഞ്ഞ് അവർക്ക് കിട്ടിയ ശരി ഉത്തരങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യ ആയതുകൊണ്ട് ആ ഈവൻ നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് ആയിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈവൻ നമ്പർ ഓഫ് ഓഡ് നമ്പേഴ്സ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഉത്തരം ഈവൻ ആയി പോകും. പക്ഷെ ഉത്തരം ഓഡാണെന്ന് നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ. അത് കാരണം പാർട്ടിസിപ്പൻസിന്റെ എണ്ണം ഓഡായാലേ അങ്ങനെ നമ്മൾ കൗണ്ട് ചെയ്യുമ്പോഴും ഓഡാവും. അപ്പൊ ഇവിടെ ഒളിഞ്ഞു കിടക്കുന്ന ഈ പസിൽ സ്കോപ്പ് വെച്ച് തുറച്ചു നോക്കിക്കഴിഞ്ഞാല് ഈ രണ്ടാമത് ഞാൻ പറഞ്ഞു, ഇത് ഒരു രണ്ട് തരത്തിൽ ഒരേ സംഖ്യയെ കൂട്ടുക എന്നുള്ള ഒരു സൂത്രപ്പണി ഇവിടെ ചെയ്യുന്നുണ്ടേ. അത് പിന്നെ നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് ഈ പറഞ്ഞതുപോലെ ഒരു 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 പസിൽ സ്കോപ്പിലൂടെ ഒന്ന് ആലോചിക്കണം. ഇവിടെ ഒരു ഒരു സൂത്രപ്പണിയും കൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരേ സംഖ്യ ഇവിടെ ഈ ഇവിടെ പറയുകയാണെങ്കിൽ മൊത്തം മിഠായികളുടെ എണ്ണം എന്ന് പറയുന്ന സംഖ്യയെ നമ്മൾ രണ്ട് വ്യത്യസ്തമായ തരത്തിൽ കൂട്ടിയിട്ടാണ് ഇത് ഇതിന്റെ ഈ പസിലിന്റെ ഉത്തരം കണ്ടെത്തിയത്. ഇത് ഓർത്തു വയ്ക്കണേ. ഇതും ഇതിനെ കുറിച്ച് ഞാൻ രണ്ട് സ്ലൈഡും കൂടെ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ എനിക്ക് ഒരു കമന്റ് ഇതിനെ കുറിച്ച് പറയാൻ. ഇനി അടുത്ത ഒരു ചോദ്യം, ഇത് ഈ പറഞ്ഞതുപോലെ കുറച്ച് ബുദ്ധിമുട്ടായ ചോദ്യമായിരുന്നു തോന്നുന്നു. ഇനി അങ്ങോട്ട് ഒന്ന് രണ്ട് ബുദ്ധിമുട്ടായ ചോദ്യങ്ങൾ വരുന്നുണ്ട്, അതിലൊന്നാണിത്. അതായത് 241 പേര് ശ്രമിച്ചിട്ട് 26 പേർക്കാണ് ഈ ചോദ്യം. അതായത് കുറച്ചൊരു ഒരു ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം ആയതുകൊണ്ടാവാം ഇല്ലേ. ആദ്യത്തെ ദിവസം നിങ്ങൾ 1 മുതൽ 100 വരെയുള്ള അക്കങ്ങൾ സംഖ്യകളെല്ലാം എഴുതി വെച്ചു. രണ്ടാമത്തെ ദിവസം എല്ലാ ഇരട്ട സംഖ്യകളെയും -1 കൊണ്ട് ഗുണിച്ചു. മൂന്നാം ദിവസം 3 മൾട്ടിപ്പിൾസിനെ എല്ലാം നിങ്ങൾ -1 കൊണ്ട് ഗുണിച്ചു. നാലാം ദിവസം 4 മൾട്ടിപ്പിൾസിനെ എല്ലാം -1 കൂടിച്ചു. അങ്ങനെ അങ്ങനെ 100 ദിവസം പോയി. അപ്പോ ഇവിടെ അവസാനം വരുന്ന ഉത്തരം എന്ന് പറയുന്നത് എല്ലാ പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള നമ്പർ, അതായത് ഏതെങ്കിലും ഒരു നമ്പറിനെ സ്ക്വയർ ചെയ്താൽ കിട്ടുന്ന നമ്പറുകളല്ല
ആണ് അവസാനം മിച്ചം നിൽക്കുക. അപ്പൊ ഇവിടെ ഈ ഉത്തരത്തിലേക്ക്, ഇതും എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഈ കുറച്ചു പേരെ ഉത്തരം കറക്റ്റായി കിട്ടിയുള്ളൂ എന്നുള്ളതിൽ അതിശയമില്ല. കാരണം ഇവിടെ ഒന്ന് രണ്ടിടത്ത് നമ്മൾ ഇപ്പൊ ഈ ആദ്യത്തെ മൂന്ന് ചോദ്യത്തിൽ കണ്ട ഈ ഈവൻ ഓഡിന്റെ കളി ശാലിനി ഒരു വലിയ ഉത്തരം അയച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത്രയും കേസ് എടുക്കേണ്ട കാര്യമില്ല. അതിന് മേലെ ഉമേഷ് പറഞ്ഞിരിക്കുന്ന ഉത്തരം അല്ല, അത് എക്സ്പ്ലനേഷൻ ഇല്ല. പക്ഷെ ഞാൻ ആ എക്സ്പ്ലനേഷനിലേക്ക് വരുന്ന വഴിയെ കുറിച്ചൊന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം ഇതും ഇതിനകത്തും ഒരു ഈവനും ഓടും ഒളിച്ചിരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ഈ ചോദ്യം തൽക്കാലം ഒരു മിനിറ്റത്തേക്കൊന്ന് മറന്നിട്ട് വേറെ നമ്മളൊരു മാത്സ് ക്ലാസ്സിലൊക്കെ ചോദിക്കുന്ന പോലെ ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. ഒരു നമ്പറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ടാവും? അതായത് ഒരു നമ്പറിനെ ഹരിക്കാൻ പറ്റുന്ന, എനിക്ക് പെട്ടെന്ന് ഫാക്ടറിന്റെ മലയാളം മനസ്സിൽ വരുന്നില്ല, ഒരു നമ്പറിനെ കൃത്യമായിട്ട് ഹരിക്കാൻ കഴിയുന്നവരാണല്ലോ നമ്മൾ. എന്റെ ആർക്കെങ്കിലും ഫാക്ടറിന്റെ മലയാളം ഓർമ്മയുണ്ടെങ്കിൽ, ഘടകം. താങ്ക് യു, താങ്ക് യു. അപ്പൊ ഒരു സംഖ്യക്ക് എത്ര ഘടകങ്ങൾ ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇത്തിരി പ്രയാസമാണ്. അതായത് സംഖ്യ ഇപ്പം പ്രൈം നമ്പർ ആണെങ്കിൽ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ, പ്രൈം നമ്പർ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ കാണും. അങ്ങനെ മൊത്തം എത്ര ഘടകം എണ്ണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നമ്പറിനും ഓരോ ഉത്തരവൊക്കെ കിട്ടും. പക്ഷേ ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഈവൻ ഓഡ് ആലോചിച്ചു കഴിഞ്ഞാൽ ഈ ചോദ്യം ചെയ്യാൻ, അത് എന്തുകൊണ്ടെന്ന് ഞാൻ രണ്ടാമത് പറയാം, ഈ ചോദ്യം ചെയ്യാൻ എനിക്ക് കൃത്യം എത്ര ഘടകങ്ങൾ ഉണ്ട് എന്ന് അറിയണ്ട, മൊത്തമുള്ള ഘടകങ്ങളുടെ എണ്ണം ശ്രദ്ധിച്ചു കേൾക്കണേ, മൊത്തമുള്ള ഘടകങ്ങളുടെ എണ്ണം ഇരട്ടയാണോ ഒറ്റയാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ, ഒരു സംഖ്യക്ക് ഉള്ള ഘടകങ്ങളുടെ എണ്ണം ഇരട്ടയാണോ ഒറ്റയാണോ എന്ന് അറിഞ്ഞാൽ മതി. അതാണ് ആദ്യത്തെ ക്ലൂ. അപ്പൊ ഇതെങ്ങനെ കണ്ടുപിടിക്കുക? അപ്പൊ ഇതാണ് എന്റെ ചോദ്യം. ഒരു സംഖ്യ തന്നു കഴിഞ്ഞാൽ അതിലുള്ള അതിന്റെ ഘടകങ്ങളുടെ എണ്ണം ഒറ്റയാണോ ഇരട്ടയാണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? അപ്പോ നമുക്കൊരു ഒരു സംഖ്യ ചാറ്റിൽ ആരെങ്കിലും ടൈപ്പ് ചെയ്യുന്നോ? നമുക്ക് ഒരു പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. എനിക്ക് ആ ഉത്തരം വന്നതിൽ പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്. അതെ, നമുക്കിപ്പോ ഒരു ഇപ്പൊ അഞ്ചെന്ന് പറഞ്ഞൊരു നമ്പർ തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പറയാം, ഓക്കെ അഞ്ചിന് ഒന്നും അഞ്ചേ ഉള്ളൂ ഘടകങ്ങളായിട്ട്. അപ്പൊ ഈ ഇരട്ട സംഖ്യയാണ്, രണ്ട് ഘടകങ്ങളാണുള്ളത്, രണ്ടൊരു ഇരട്ട സംഖ്യയാണ്. അതേസമയം പത്ത് തന്നു കഴിഞ്ഞാൽ എനിക്ക് ഒന്നുണ്ട്, രണ്ടുണ്ട്, അഞ്ചുണ്ട്, പത്തുണ്ട്, നാല്. ഓക്കെ, ഇനി പതിനാറ് അല്ലെങ്കിൽ ഒരു പതിനാറ് തന്നാലോ? പതിനാറാണെങ്കിൽ ഒന്ന്, രണ്ട്, നാല്, എട്ട്, പതിനാറ്. അതിനാണെങ്കിൽ അഞ്ചുണ്ട്, ഒരു ഒറ്റ സംഖ്യയാണ്. അപ്പോ ഇതിൽ നിന്ന് ആർക്കെങ്കിലും ഓൾറെഡി ഉത്തരം കിട്ടാത്തവർക്ക്, ഓൾറെഡി ഉത്തരം കിട്ടിയവർക്ക് ഞാൻ ഈ പറയുന്നതിന് മുമ്പേ കാര്യം മനസ്സിലാക്കാണോ എന്ന് എനിക്കറിയാം. ഉത്തരം കിട്ടാത്തവർക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ക്ലൂ കിട്ടുന്നുണ്ടോ? ഇപ്പൊ ഒമ്പതിന് എത്ര ഘടകങ്ങളുണ്ട്? ഒന്ന്, മൂന്ന്, ഒമ്പത്, മൂന്നുണ്ട്. അതേസമയം പത്തിനാണെങ്കിൽ നാലെട്ട് ഇല്ലേ? അപ്പൊ എന്താണ് ഇവിടെ കളിക്കുന്നത്? എപ്പോഴാണിത് ഘടകങ്ങളുടെ എണ്ണം ഒറ്റയാവുന്നത്, എപ്പോഴാണ് ഘടകങ്ങളുടെ എണ്ണം ഇരട്ടയാവുന്നത്? ഇതാണ് ചോദ്യം. അതെ അതെ, ഉമേഷ് ഉത്തരം കിട്ടുന്ന എനിക്കറിയാം. ഞാൻ എല്ലാ ദിവസവും ഫോളോ ചെയ്യുന്നുണ്ട് ഉമേഷിന്റെ ഉത്തരങ്ങള്. ഓൾമോസ്റ്റ് എല്ലാ തവണയും നമ്മളുടെ സൊല്യൂഷനെക്കാളും വ്യക്തതയോടുകൂടി തന്നെയാണത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ആ ഒരു ഈ ഒരു ക്ലൂ വെച്ചിട്ട് കുറച്ച് കുട്ടികൾക്കും കൂടെ അതിന്റെ ഒരു ഇത് ഹിന്റ് കിട്ടുമോ എന്നറിയാനും കൂടെയാണ് ഞാൻ ഇന്ന് വെയിറ്റ് ചെയ്യുന്നത്. പെർഫെക്റ്റ് നമ്പേഴ്സ് അല്ല, പെർഫെക്റ്റ് നമ്പർ എന്ന് പറയുന്നത് വേറൊരു സാധനമാണ്, നമ്മുടെ 24 പോലെ. അത് നമുക്ക് പിന്നൊരു ദിവസം നമുക്ക് അതിനെ കുറിച്ച് കേവലം പെർഫെക്റ്റ് സ്ക്വയേഴ്സ് എന്നാവും ഉദ്ദേശിച്ചതെങ്കിൽ കറക്റ്റ് ആണ് ദേവികയുടെ ഉത്തരം. അപ്പൊ ഞാൻ ഇപ്പൊ എന്തായാലും ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അതായത് ഒരു നമ്പർ പെർഫെക്റ്റ് സ്ക്വയർ ആണെങ്കിൽ അതിന്റെ ഓഡ് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ആണ് ഉള്ളത്, ഘടകങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യയാണ്. അതേസമയം പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ അല്ല. അപ്പൊ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്നൊന്ന് ഞെട്ടുമേ, ഒരു നമ്പർ പെർഫെക്റ്റ് സ്ക്വയർ ആവുന്നതും അതിന്റെ ഘടകങ്ങളുടെ എണ്ണവും തമ്മിൽ എന്താണെന്ന് ബന്ധമെന്ന് ആലോചിക്കാം. അപ്പൊ ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈവൻ ഈ ഇരട്ട സംഖ്യകളുടെ, അതായത് ഏതെങ്കിലും ഒരു സെറ്റിൽ, എല്ലാവർക്കും സെറ്റ് അറിയാമെന്നായിരിക്കണം, ആ സെറ്റിലുള്ള സാധനങ്ങളുടെ മൊത്തം എണ്ണം ഇരട്ടയാണോ എന്ന് അറിയാനുള്ള ഒരു മാർഗം നമുക്ക് രണ്ട് രണ്ട് ഈ രണ്ട് വെച്ച് ഈ രണ്ട് വെച്ചിട്ട് പെയർ ചെയ്ത് പോവാം.
നമ്മുടെ കയ്യിൽ ഇപ്പൊ ഒരു പാത്രം നിറച്ച് എന്താ പറയാ മിഠായി തന്നു, ആ മിഠായിയുടെ എണ്ണ ഈവൻ ആണോ എന്ന് അറിയാൻ വേണമെങ്കിൽ മൊത്തം എണ്ണീട്ട് അത് ഈവൻ നമ്പർ ആണോ എന്ന് നോക്കാം. എണ്ണാതെ കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗമാണ് രണ്ട് രണ്ടിന്റെ ഗ്രൂപ്പായിട്ട് നമ്മൾ മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവസാനം കൃത്യം രണ്ട് രണ്ടിന്റെ ഗ്രൂപ്പുകൾ കൊണ്ട് മുട്ടായി മുഴുവൻ തീർന്നാൽ ആ മൊത്തം മുട്ടായികളുടെ എണ്ണം ഇരട്ട സംഖ്യ ആയിരിക്കും. നമ്മൾ രണ്ട് രണ്ട് വെച്ചിട്ട് ഗ്രൂപ്പാക്കാൻ നോക്കിയപ്പോൾ അവസാനം ഒരു മുട്ടായി മിച്ചം വന്നാൽ മൊത്തം മുട്ടായികളുടെ എണ്ണം ഒറ്റയായിരിക്കും. ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ. ഇങ്ങനെയും നമുക്ക് കയ്യിലുള്ള മുട്ടായികളുടെ എണ്ണം ഒറ്റയാണോ ഇരട്ടയാണോ എന്ന് കണ്ടുപിടിക്കാം. ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരു നമ്പറിന്റെ ഘടകങ്ങളുടെ എണ്ണം ഒറ്റയാണോ ഇരട്ടയാണോ എന്ന് കണ്ടുപിടിക്കാൻ ഈ രണ്ട് രണ്ട് മിഠായികൾ വെച്ച് പെയർ ചെയ്തതിന്റെ ഒരു ട്രിക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നമ്മൾക്ക് ഉള്ള കയ്യിലുള്ള നമ്പർ എന്നാണ് എന്ന് വിചാരിക്കാം. അതിന് എഫ് എന്നൊരു ഘടകമുണ്ട്, എഫ് ഫാക്ടർ ആയതുകൊണ്ട് ഞാൻ എഫ് എന്ന് വിളിച്ചു എന്നേ ഉള്ളൂ. എഫ് എന്ന് പറഞ്ഞൊരു ഘടകം ഉണ്ടെങ്കിൽ എൻ ഡിവൈഡഡ് ബൈ എഫും അതിന്റെ ഒരു ഫാക്ടർ ആണല്ലോ. എഫ് ഒരു ഫാക്ടർ ആണെങ്കിൽ എനിക്ക് എന്നിനെ എഫ് കൊണ്ട് കൃത്യമായി ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്നാണ് എന്റെ അർത്ഥം. അപ്പോ എൻ ഡിവൈഡഡ് ബൈ എഫും ഒരു ഫാക്ടറാണ്. ഇപ്പൊ എട്ടിന് രണ്ടൊരു ഘടകമാണെങ്കിൽ എട്ട് ബൈ രണ്ട് നാല്, നാലും ഒരു ഘടകമായിരിക്കും. അല്ലെങ്കിൽ പതിനഞ്ചിന് മൂന്നൊരു ഘടകമാണെങ്കിൽ പതിനഞ്ച് ബൈ മൂന്ന് അഞ്ച്, അതും ഒരു ഘടകമായിരിക്കും. അപ്പൊ എനിക്ക് ഇങ്ങനെയാണ് ഈ രണ്ട് രണ്ട് മുട്ടായികളെ രണ്ട് രണ്ട് ഘടകങ്ങളായിട്ട് ഞാൻ പെയർ ചെയ്യുന്നത്. എഫ് എന്നുള്ള ഒരു ഘടകത്തിന്റെ കൂടെ ഞാൻ എൻ ബൈ എഫും കൂടെ ചേർത്ത് ചേർത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും അതപ്പോ എനിക്ക് കൃത്യമായിട്ട് പെയർ ചെയ്യാമല്ലോ. എല്ലാ ഏത് ഘടകം എടുത്താലും എൻ ബൈ ദാറ്റ് ഘടകം എനിക്കൊരു ഇതുമായിട്ട് പെയർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ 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 പെയർ ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ നമ്പറിന്റെയും ഘടകങ്ങളുടെ എണ്ണം ഇരട്ടയാവണ്ടേന്ന് തോന്നാം. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുണ്ട്, ഒരു കേസിൽ മാത്രം എഫും എൻ ബൈ എഫും ചിലപ്പോൾ ഒരേ സംഖ്യയായി പോകും. ഉദാഹരണത്തിന് നമ്മളൊരു ഒമ്പത് എടുത്തു എന്ന് വെച്ചാൽ എണ്ണായിട്ട് മൂന്നെന്ന ഘടകം എടുത്തു കഴിഞ്ഞാൽ എൻ ബൈ ത്രീ ചെയ്താൽ വീണ്ടും മൂന്ന് തന്നെ കിട്ടും. അപ്പൊ അവിടെ മാത്രമാണ് നമുക്ക് രണ്ട് സാധനങ്ങളെ പെയർ ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ഇങ്ങനെ വരണമെങ്കിൽ എഫും എൻ ബൈ എഫും ഒന്നാവണം. എഫും എൻ ബൈ എഫും ഒന്നാവണമെങ്കിൽ നിങ്ങൾ ഒന്ന് മാറ്റി എഴുതി നോക്കിയാൽ മനസ്സിലാവും എഫിന്റെ സ്ക്വയർ ആയിരിക്കും എൻ. അപ്പൊ എൻ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണെങ്കിൽ മാത്രമാണ് നമുക്കിത് രണ്ട് രണ്ട് ഈ രണ്ട് ഈ രണ്ട് വെച്ചിട്ട് പെയർ ചെയ്ത് പോകാൻ പറ്റാതെ വരുന്നത്. അപ്പൊ മാത്രമാണ് ഫാക്ടേഴ്സിന്റെ എണ്ണം ഒരു ഒറ്റ സംഖ്യയായി മാറുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ചോദ്യത്തിന്റെ ആദ്യ പകുതി. ഒരു നമ്പറിന്റെ ഘടകങ്ങളുടെ എണ്ണം കൃത്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഘടകങ്ങളുടെ എണ്ണം ഈവൻ ആണോ ഓഡ് ആണോ എന്ന് പറയാൻ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. പെർഫെക്റ്റ് സ്ക്വയർസ് ആണെങ്കിൽ ഘടകങ്ങളുടെ എണ്ണം ഓഡാണ്, പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ ഘടകങ്ങളുടെ എണ്ണം ഈവൻ ആണ്. ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് തിരിച്ചു വന്നിട്ട് ഏതെങ്കിലും ഒരു നമ്പറിൽ നമ്മൾ ഫോക്കസ് ചെയ്യാം. പത്ത് എന്നുള്ളൊരു നമ്പർ, പത്ത് അവസാനം ഈ മൈനസ് വൺ കൊണ്ടൊക്കെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒടുവിൽ പ്ലസ് ആയിട്ടിരിക്കുവോ മൈനസ് ആയിട്ടിരിക്കുവോ എന്ന് അറിയാം. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു നമ്പറിനെ എപ്പോഴൊക്കെ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമെന്ന് നോക്കിയാൽ അതിന്റെ ഓരോ ഘടകം വരുമ്പോഴും, ഇപ്പം പത്തിന്റെ കേസിൽ രണ്ടാം ദിവസം മൾട്ടിപ്ലൈ ചെയ്യും, അഞ്ചാം ദിവസം മൾട്ടിപ്ലൈ ചെയ്യും, പത്താം ദിവസവും മൾട്ടിപ്ലൈ ചെയ്യും. ഒന്നാം ദിവസം മാത്രം ഈ ചോദ്യത്തിൽ ഒരു ചെറിയ കുറുക്കുണ്ട്. ഒന്നാം ദിവസം നമ്മൾ മൈനസ് വൺ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നില്ല, നമ്മൾ അതിനെ അങ്ങനെ തന്നെ വിടുകയാണ്. അപ്പോൾ ഒരു നമ്പർ മൊത്തം എത്ര തവണ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യപ്പെടും എന്ന് ചോദിച്ചാൽ അതിന്റെ ഘടകങ്ങളുടെ എണ്ണം മൈനസ് വൺ. കാരണം ഒന്നാമത്തെ ദിവസം മൾട്ടിപ്ലൈ ചെയ്യാത്തതുകൊണ്ട് ഇതൊരു ഒരു ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമല്ല. പക്ഷെ അത് തെറ്റിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ തലതിരിച്ചുള്ള ഉത്തരം കിട്ടും, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പെർഫെക്റ്റ് സ്ക്വയേഴ്സിനൊക്കെ മൊത്തം ഘടകങ്ങളുടെ എണ്ണം ഒറ്റയാണ്, നമ്മൾ ഒന്നിനെ കൂട്ടുന്നില്ല, മിച്ചമുള്ള ഘടകങ്ങളുടെ എണ്ണം ഇരട്ടയാണ്. അപ്പൊ ഈവൻ നമ്പർ ഓഫ് ടൈംസ് മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാത്തതിന് തുല്യമാണ്. അപ്പൊ നമുക്കത് പോസിറ്റീവായിട്ട് തന്നെ നിലനിൽക്കും. പെർഫെക്റ്റ് സ്ക്വയേഴ്സ് അല്ലാത്തതൊക്കെ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ട് മാറുകയും ചെയ്യും. ഇതാണ് ഈ നാല് ചോദ്യങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പൊ ഈ നാല് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണോ? ആണെങ്കിൽ ഒന്ന് എസ് എന്ന് ടൈപ്പ് ചെയ്യോ. ഞാനിങ്ങ് ഒരുപാട് പറഞ്ഞു പോയെന്ന് എനിക്കറിയാം. ഓക്കെ, മുജീബിന് ഓക്കെ അല്ല എന്ന് പറഞ്ഞു. ഈ ചോദ്യങ്ങൾ നമ്മൾ ലൂക്കയുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒന്നും കൂടെ പോയി വായിച്ചാലായിരിക്കും ചിലപ്പോൾ അത് ക്ലിയർ ആവുക. കാരണം എനിക്കറിയാം ഇപ്പൊ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതാണ്. പക്ഷെ ഇവിടെ ഒരു പക്ഷേ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് നിന്നാലും എന്താ പറയാ, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ മനസ്സിലാവാത്തതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇതിൽ പ്രത്യേകിച്ച് അവസാനം പറഞ്ഞ രണ്ട് ചോദ്യങ്ങൾ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഈ റെക്കോർഡിങ്ങും അവൈലബിൾ ആക്കാം. ഒന്നും കൂടെ ഒന്ന്
ശ്രമിച്ചു നോക്കണേ. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പസിൽ കോമ്പറ്റീഷൻ നമ്മൾ നടത്തുന്നത് ശരിക്കും ഉത്തരം കിട്ടാൻ വേണ്ടി മാത്രമല്ല. ഈ ഇതിന്റെ ഒരു ഒരു ഉത്തരങ്ങളുടെ പല ഉത്തരങ്ങൾക്കുള്ളിൽ ഒരു പൊതുവായിട്ട് എന്തെങ്കിലും ഒരു സ്വഭാവം ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നും കൂടെ നമ്മുടെ ഈ പസിൽ സ്കോപ്പ് വെച്ച് നമുക്കൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ ഡിസ്കസ് ചെയ്ത ഈ നാല് ചോദ്യങ്ങൾക്കും കൂടി ഒരൊറ്റ ഉത്തരം ആർക്കെങ്കിലും തരാമോ? ഒറ്റ വാക്ക് മതി. അതായത് നമ്മൾ കുറെ അധികം പസിലൊക്കെ ചെയ്ത് മാത്സ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ നാല് ചോദ്യം ചോദിച്ചാൽ അവസാനം അവർ ഉത്തരം ഒറ്റ വാക്കി പറയും. കറക്റ്റ്. പലരും ഇട്ടു തുടങ്ങി. ഓഡ് ആൻഡ് ഈവൻ. ഞാൻ രാജീവ് വിനോദ് പറഞ്ഞ് കേട്ടു, പക്ഷെ ഞാൻ എന്തായാലും തിരിച്ചു പോകുന്നില്ല. നമുക്കൊരു ഒരു മണിക്കൂർ കൊണ്ട് കുറെ മുന്നോട്ട് പോകാനുള്ളത് കൊണ്ട് നമുക്ക് തിരിച്ചു പോകുന്നതില് ഓഡ് ആൻഡ്. അതെ, പലർക്കും. അപ്പൊ ഈ ഇതാണ് എന്റെ ഒരു അറ്റ്ലീസ്റ്റ് എന്റെ ഒരു ധാരണയില് നമ്മൾ ഈ പസിൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കുട്ടികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പല ചോദ്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് സെയിം ആണ്. ആ ടെക്നിക്കുകൾക്ക് ഈ പസിലിന്റെ ഉത്തരത്തിനേക്കാളും വിലയുണ്ട്. നിങ്ങൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന മറ്റ് പല ചോദ്യങ്ങൾ ചെയ്യാം. ഈ ചോദ്യങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങൾ ഒരിടത്തും കണ്ടെന്ന് വരില്ല ഇനി. പക്ഷേ ഈ ഓഡ് ഈവൻ എന്ന് പറയുന്ന ടെക്നിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പല ചോദ്യങ്ങളും വീണ്ടും കാണും. ഇപ്പോ ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഇതിനെ പാരിറ്റി എന്നാണ് വിളിക്കുക. ഒരു നമ്പർ ഓഡ് ആണോ ഈവൻ ആണോ എന്നുള്ളതിനെ ഈവൻ പാരിറ്റി എന്നും ഓഡ് പാരിറ്റി എന്നും വിളിക്കും. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഈ പാരിറ്റി എന്ന വാക്ക് ഒന്ന് കുറിച്ചു വയ്ക്കണം. അതായത് ഇതുപോലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിൽ പാരിറ്റി ഉപയോഗിക്കാൻ പറ്റുമോ എന്ന ഒരു ഒരു ചിന്ത വരണം. നമ്മുടെ മാന്നാർമത്തായി സ്പീക്കിങ്ങിലാണെന്ന് തോന്നുന്നു അല്ലെ, ഇന്നസെന്റ് പറയുന്നത് പോലെ ഒരു തോക്ക് കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന പോലെ ആ ഒരു തോക്ക് പോലെ ഈ പാരിറ്റി എടുത്ത് നിങ്ങൾ പോക്കറ്റ് വെച്ചേക്കണം. നമ്മൾ പലപ്പോഴും, അതായത് നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് നോക്കാം, ഒരു ചോദ്യം വരുമ്പോൾ ഇതിനകത്ത് പാരിറ്റി ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്ത വരണം. ഓക്കെ, അതാണ് ഈ നാല് ചോദ്യങ്ങളെയും കൂടെ കോർത്തിണക്കുന്ന ഒരു ഒറ്റ സംഗതി. ഓക്കെ, ഇതാണ് നമ്മുടെ ആദ്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ച നാല് പസിലുകളുടെ എണ്ണം. ഓൾറെഡി അരമണിക്കൂറായി, നമുക്ക് പറ്റാവുന്നതുപോലെ മുന്നോട്ട് പോകാം. ഇനി അടുത്ത ഒരു ചോദ്യം, അത് ഇതുപോലെ തന്നെ എനിക്ക് ഈ പാരിറ്റി പോലെ അത്ര കോമൺ അല്ലെങ്കിലും അതേപോലെയുള്ള ഒരു ഒരു ട്രിക്കാണ് ഈ ഒരു. ഇതും പലർക്കും ശരി ഉത്തരം കിട്ടി. 196 പേര് അറ്റൻഡ് ചെയ്തതിൽ 95 പേർക്ക് കിട്ടി. ഒരു ബോർഡിൽ 1 മുതൽ 15 വരെയുള്ള സംഖ്യകൾ എഴുതിയിരിക്കുന്നു. രണ്ട് കുട്ടികൾ കളിക്കുകയാണ്. ഒരു കുട്ടിയുടെ ടേൺ വരുമ്പോൾ ഇതിലെ രണ്ട് സംഖ്യകൾ മാറ്റിയിട്ട് അതിലെ അതിന്റെ സമ്മ് വെച്ചിട്ട് അതിന്റെ തുക വെച്ചിട്ട് എനിക്ക് അവിടെ മാറ്റി എഴുതാം. അപ്പോൾ എന്നിട്ട് അതിൽ അവസാനം ഒറ്റ സംഖ്യ, ഒരു സംഖ്യ മാത്രം മിച്ചം നിൽക്കുന്നവർ ഇത് കളിക്കണം. മിച്ചം നിൽക്കുന്ന സംഖ്യ ഒറ്റ സംഖ്യയാണെങ്കിൽ ഒരാൾ ജയിക്കും, ഇരട്ട സംഖ്യയാണെങ്കിൽ മറ്റേ ആൾ ജയിക്കും. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് പാരിറ്റി ആണെന്ന് തോന്നും. ഇത് പാരിറ്റി ആയിട്ടും കാണാം. അതായത് അവസാനം അതാണല്ലോ, ഒറ്റയാണോ ഇരട്ടയാണോ എന്നുള്ളതാണ് വിജയിയെ നിശ്ചയിക്കുന്നത്. ആ അർത്ഥത്തിൽ ഇത് പാരിറ്റി ആണെന്ന് കാണാമെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടെ മനോഹരമായ, കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉത്തരം ഇതിനുണ്ട്. എന്താണ് അതിനേക്കാളും സിമ്പിൾ ആയിട്ടുള്ള ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ കളി നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ, കളി ഇങ്ങനെ പുരോഗമിക്കുന്നതിന്റെ ഇടയിൽ ബോർഡിലുള്ള സംഖ്യകളൊക്കെ മാറി മറിയുന്നുണ്ട്. പക്ഷെ ഈ മാറ്റിമറിച്ചിലിന്റെ ഇടയിലും മാറാതെ നിൽക്കുന്ന ഒരു സാധനമുണ്ട്. അത് സ്പോട്ട് ചെയ്യാൻ പറ്റിയാൽ ഇത് പെട്ടെന്ന് സോൾവ് ചെയ്യാം. എന്താണ് ഇവിടെ മാറാതെ നിൽക്കുന്നതെന്ന് ആർക്കെങ്കിലും ഒന്ന് ചാറ്റിൽ ടൈപ്പ് ചെയ്യാവും. അതെ, ധന്യമോള് പറഞ്ഞു, ഫൈനൽ ആൻസർ സം. അതെ, അതായത് ഈ നമ്മള് കുറെ നമ്പറുകൾ എഴുതി വെച്ചു, അതിൽ 2 എണ്ണോ 3 എണ്ണോ 4 എണ്ണോ ഒക്കെ, അതായത് ഈ കളി വേണമെങ്കിൽ നമുക്ക് 3 നമ്പർ വായിച്ചിട്ട് അതിന്റെ സം എഴുതുന്ന രീതിയിൽ മാറ്റി പറയാം. ഈ പലപ്പോഴും ഒരു പസിലിൽ നിന്ന് പല പസിലുകൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിന്റെ ഉള്ളിലുള്ള ആത്മാവ് എന്താണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ ആത്മാവിനെ നിലനിർത്തിയിട്ട് ബാക്കിയൊക്കെ നമുക്ക് മാറ്റാം. അപ്പോ ഇവിടെ ഈ നമ്പേഴ്സിന്റെ സം ടോട്ടൽ ഒരിക്കലും മാറില്ല. കാരണം ഒരു കുട്ടി 2 നമ്പർ വായിച്ചാൽ എഴുതി വെക്കാൻ പോകുന്നത് ആ 2 നമ്പറിന്റെയും കൂടെ തുകയാണ്. അപ്പൊ അത് മാറുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ ശരിക്കും അവസാനം വരാൻ പോകുന്നത് 1 മുതൽ 15 വരെയുള്ള സംഖ്യകളുടെ തുകയാണ്. 120 ആണ് ആദ്യം മുതൽ അവസാനം വരെ ഈ ബോർഡിൽ ഏതൊക്കെ സംഖ്യ വരുമ്പോഴും അതിന്റെ സം 120 ആയിരിക്കും. ഓക്കെ, ഇതും ഒരു ഒരു പ്രിൻസിപ്പിൾ ആണ്. ഇതിനെ
ഇതിനെ കുറിച്ച് പക്ഷെ നമ്മള് ആദ്യത്തെ 10 ദിവസം ഒരു ചോദ്യമേ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാക്ട്ലി ഈ പ്രിൻസിപ്പിൾ ഉപയോഗിക്കുന്നത് ആദ്യത്തെ 10 ദിവസം വന്നുള്ളൂ. അതുകൊണ്ടാണ് എനിക്കത് കൂടുതൽ എക്സാമ്പിൾ ഈ ആദ്യം 4 എണ്ണം എടുത്തിട്ട് പാരിറ്റി പറഞ്ഞതുപോലെ ഇവിടെ എനിക്ക് അങ്ങനെ കാണിക്കാൻ ഒരുപാട് എക്സാമ്പിൾ കിട്ടിയിട്ടില്ല. പക്ഷെ അവിടെ നമ്മൾ പാരിറ്റി എന്നുള്ളൊരു ഒറ്റ വാക്കിൽ നമ്മൾ ഉത്തരം നിങ്ങളെല്ലാം ഓർത്തു വെക്കണം, പിന്നെ ഏത് ചോദ്യം കിട്ടിയാലും പാരിറ്റി എന്നുള്ളതിൽ നിന്ന് ശ്രമിച്ചു നോക്കണം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട വാക്കാണ് ഇൻവേരിയന്റ് പ്രിൻസിപ്പിൾ എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുക. മാറ്റമില്ലാതെ നിൽക്കുന്നത് ഏത് എന്ന് ആലോചിക്കണം. ഇങ്ങനെ പ്രത്യേകിച്ച് ഇതുപോലുള്ള ഗെയിം പോലുള്ള ചോദ്യങ്ങൾ പലതും കളിയുടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പലതും മാറിയും മറിഞ്ഞും ഒക്കെ വരും. പക്ഷെ ഈ മാറിയും മറിഞ്ഞും പോകുന്നതിന്റെ ഇടയിൽ മാറ്റമില്ലാതെ നിൽക്കുന്നത് ഏതാണ് എന്ന് വേണം നിങ്ങൾ ആലോചിക്കാൻ. ഞാനിവിടെ ഒരു അല്പം മങ്ങിയ ചിത്രത്തില് ഇന്നത്തെ ഒരു ചോദ്യം ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ ചോദ്യം ആയതുകൊണ്ട് എനിക്ക് ഉത്തരം പറയാൻ ഞാൻ റെഡിയല്ല. പക്ഷേ ഈ ചോദ്യം, അതായത് 32-ാമത്തെ പസിൽ, ഇന്ന് ഓപ്പൺ ആയിട്ടുള്ള പസിലാണേത്. ഇത് ഓൾറെഡി സോൾവ് ചെയ്തവര് നല്ല മിടുക്കര്, ഇനി ശ്രമിച്ചു പക്ഷേ എത്തിയില്ല എന്നുള്ളവര്, ഈ ഇതും ഒരു കളിയാണ്. നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ടുപേര് മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഈ കളിയുടെ ഇടയിൽ മാറ്റമില്ലാതെ നിൽക്കുന്നത് എന്താണെന്ന് കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഉത്തരം കിട്ടും. ഇതൊരു ക്ലൂ ആണ് നിങ്ങൾക്ക് ഇന്നത്തെ. ഇപ്പൊ ആളുകൾ ഓടിപ്പോയി ചെയ്യേണ്ട, നമുക്കൊരു 10 മിനിറ്റും കൂടെ സംസാരിക്കാം, അല്ല ഒരു അരമണിക്കൂറും കൂടെ സംസാരിക്കാനുണ്ട്. പക്ഷെ ഇതൊരു ക്ലൂ ആണ്. ഓക്കെ, ഇനി ഒരു എനിക്ക് പെട്ടെന്ന് എന്റെ ചാറ്റ് വിൻഡോ എന്റെ മുറിയിൽ നിന്ന് പോയി. അപ്പോ അടുത്തിനി, അപ്പൊ ഇത് ഇതുപോലൊരു ഒരു പ്രിൻസിപ്പിൾ. നമ്മളിപ്പോ ആദ്യം പാരിറ്റി പഠിച്ചു, രണ്ടാമത് ഇൻവേരിയന്റ് പഠിച്ചു. ഇനി ഈ പറഞ്ഞ എല്ലാവരുടെയും ഫേവറേറ്റ് സാധനം അല്ലെ, ബോബനും മോളയും. ഇത് ഏതാണ്ട് ഇതിൽ ആദ്യത്തെ ചോദ്യം ഒരുപാട് പേർക്ക്, ഇതൊരു ഫസ്റ്റ് ദിവസത്തെ പസിൽ നമുക്ക് ഒരുപാട് പേര് കംപ്ലീറ്റ് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 1300 പേര് ഇതിന് ഉത്തരം എഴുതി. എനിക്ക് രാത്രിയത്തെ സമയം കൊണ്ട് അതിൽ എത്ര ശരിയുണ്ടെന്ന് എണ്ണി തീർക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. എനിക്കൊന്ന് ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയതാണ്. ഈ ഒരു സീരീസ് ആണ് പലർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടത്. അതിൽ ഇത് ഈ ചോദ്യം ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല. ഇതിലെ ഒരു എസെൻഷ്യൽ, ഏറ്റവും ഉള്ളിൽ കിടക്കുന്ന ഈ ആത്മാവെന്ന് പറയുന്നത് ഈ ഞങ്ങളിൽ ഒരാളെങ്കിലും പോക്കിരിയാണ് എന്നൊരിക്കലും ഒരു പോക്കിരി പറയില്ല. കാരണം പോക്കിരി കള്ളം മാത്രം പറയുന്ന ആളാണ്. അതായത് ഇത് കള്ളമാണ് എന്ന് കള്ളം മാത്രം പറയ, ഞാനൊരു കള്ളനാണ് എന്നൊരു കള്ളം മാത്രം പറയുന്ന ആള് പറയില്ല. അതാണ് അതിൽ ഞങ്ങളിൽ ഒരാളെങ്കിലും പോക്കിരിയാണെന്നോ ഞാൻ പോക്കിരിയാണെന്നോ ഒന്നും പറയില്ല. അതാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. അത് കിട്ടിക്കഴിഞ്ഞാല് ഇത് കിട്ടും. ഞാൻ ഈ ബോബനുമോളി സീരീസിലെ 4-ാമത്തെ ചോദ്യമാണ് എനിക്ക് പ്രധാനമായിട്ടും സംസാരിക്കാനുള്ളത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് പലർക്കും ഒരു സംശയം, ആ സംശയം ഒക്കെ ജെന്യുവിനുമാണ് കേട്ടോ. അതായത് ഈ ഇവിടെ ബോബൻ പറഞ്ഞത് ഞാൻ പോക്കിരിയാണ് പക്ഷെ മോളി പോക്കിരി അല്ല എന്നാണ്. ഇതിന്റെ ഉത്തരം വരുമ്പോ അവസാനം കിട്ടാൻ പോകുന്നത് രണ്ടുപേരും പീക്കിരിയാണെന്നുള്ളതാണെന്ന് തോന്നുന്നു ഉത്തരം. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതായത് ബോബൻ പോക്കിരിയാണെങ്കിൽ, കള്ളം മാത്രം പറയുന്ന ആളാണെങ്കിൽ ഞാൻ പോക്കിരിയാണ് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാവും. അപ്പോ പീക്കിരി അല്ല അല്ലെ. അപ്പോ ബോബൻ ഇസ് പീക്കിരി, മോളി, ഓ ഉത്തരങ്ങൾ വരികയാണ്. അപ്പൊ ഇവിടെ ബോബൻ ഒരു പീക്കിരി ആണെങ്കിൽ ഞാൻ പോക്കിരിയാണ് എന്ന് പറയില്ല. കാരണം പീക്കിരികൾ സത്യം മാത്രമേ പറയൂ. ഇതാ പക്ഷെ ഇവിടെ ഞാൻ കുട്ടികൾക്ക് വന്ന സംശയമാണ്, പെട്ടെന്നൊന്ന് നോക്കിയിട്ട് എനിക്ക് ആ വാട്സപ്പ് ചാറ്റ് കിട്ടിയില്ല. എന്തായാലും എന്റെ മനസ്സിൽ എന്താണ് ആ സംശയത്തിന്റെ കാതൽ എന്നുള്ളതുണ്ട്. കറക്റ്റ് സംശയം ഏതാണുള്ളത് മറന്നുപോയി. അതായത് ഇവിടെ രണ്ട് സാധനങ്ങൾ ഒന്നിച്ച് ചേർക്കുന്നതാണ് പല കുട്ടികൾക്കും പ്രശ്നമായത്. കാരണം ഇവിടെ നമ്മൾ മലയാളത്തിലെ വേർഷനില് ഞാൻ പോക്കിരിയാണ് എന്നുള്ള ഒരു പ്രസ്താവനയും ഇല്ലേ, ഒരു സ്റ്റേറ്റ്മെന്റും, പിന്നെ മോളി പോക്കിരി അല്ല എന്ന രണ്ടാമതൊരു പ്രസ്താവനയുണ്ട്. ഇംഗ്ലീഷിലാണെങ്കിൽ ഐ ആം എ പോക്കിരി, മോളി ഈസ് നോട്ട് എ പോക്കിരി. അപ്പൊ ഇവിടെ ഇതാണ്, ഇവിടെ ചോദ്യം തെറ്റാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതാണ്. അപ്പൊ ഈ ഇവിടെ വരുന്ന കൺഫ്യൂഷൻ, ഇത്
ഈ കൺഫ്യൂഷൻ വളരെ ജെന്യുവിൻ ആണ് കേട്ടോ. ഈ സംശയം തോന്നിയവർക്കെല്ലാം തന്നെ എനിക്ക് സന്തോഷമുണ്ട് അങ്ങനെ ഒരു സംശയം തോന്നി എന്നുള്ളത്. ഒരു പസിലിന്റെ പേരിൽ ഒരു എന്താ പറയാ ഒരു തർക്കം നടക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പൊ അവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ രണ്ട് പ്രസ്താവനകളെ നമ്മള് ചേർത്ത് വായിക്കുമ്പോൾ, അത് ലോജിക്കിന്റെ ഒരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല്, ആൻഡ് എന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിച്ചാണ് അവരെ ബന്ധിപ്പിക്കുന്നത്. അതായത് ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അതിനോടൊപ്പം ഞാൻ ഒരു അധ്യാപകനുമാണ് എന്ന് പറയുന്ന പോലെയാണ് ഈ ആൻഡിന്റെ ഒരു കളി. അപ്പൊ ഈ ഒരു ആൻഡ് വെച്ചിട്ടോ ഈ ബട്ട് വെച്ചിട്ടോ കോമയിട്ടോ നമ്മൾ രണ്ട് പ്രസ്താവനകളെ കൂട്ടിച്ചേർക്കുന്നതിനെ, എനിക്ക് എന്റെ മലയാളം പദം സത്യം പറഞ്ഞാൽ അറിയില്ല, കോമ്പൗണ്ട് പ്രസ്താവന, കോമ്പൗണ്ട് പ്രപ്പോസിഷൻ എന്നാണ് പറയുന്നത്. ഈ ഓരോ പീസും നമ്മളൊരു സിമ്പിൾ പ്രപ്പോസിഷൻ ആണെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർത്ത് വെക്കുന്ന ഒറ്റ പ്രസ്താവനയായിട്ട് ഇതിനെ കാണണം അല്ലെ. അങ്ങനെ കണ്ടിട്ടാണ് ഈ ചോദ്യം എഴുതിയിരിക്കുന്നത്. ഇപ്പൊ ഞാൻ കാണണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്തിനു ഞാൻ അങ്ങനെ കാണണമെന്ന് തർക്കിക്കാം. പക്ഷെ ഈ ഒരു ലോജിക്കിന്റെ ഒരു കൺവെൻഷൻ പ്രകാരം നമ്മൾ രണ്ട് പ്രസ്താവനകളെ കോമയിട്ടോ ആൻഡ് ഇട്ടോ ബട്ടിട്ടോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഒറ്റ പ്രസ്താവനയായിട്ട് കാണും. ഈ ഇങ്ങനെ ചേർക്കുന്ന ഒരു പ്രസ്താവന അതിൽ രണ്ടും ശരിയാണെങ്കിൽ മാത്രമേ ശരിയാവൂ അല്ലെ. ഞാൻ പ്രധാനമന്ത്രിയുമാണ്, ഞാനൊരു അധ്യാപകനുമാണ് എന്ന് പറയുന്നത് ശരിയാവണമെങ്കിൽ ഇത് രണ്ടും ശരിയാവും. അതേസമയം ഞാൻ ഓറിട്ടും എനിക്ക് രണ്ട് പ്രസ്താവനകളെ കൂട്ടിച്ചേർക്കാം. ഞാൻ പ്രധാനമന്ത്രിയാണ് അല്ലെങ്കിൽ ഞാനൊരു അധ്യാപകനാണ്, ഞാൻ പ്രധാനമന്ത്രിയോ അധ്യാപകനോ ആണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഓറ് വെച്ചിട്ട് കൂട്ടിച്ചേർക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരെണ്ണം ശരിയായാലും ഉത്തരം ശരിയാവും. അപ്പൊ ഇവിടെ ഈ പലർക്കും സംശയം വന്നത് ഇതുകൊണ്ടാണ്. സംശയം ഞാൻ പറഞ്ഞത് ഞാനത് ആ സംശയത്തും ആ സംശയം തോന്നിയത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, ആ സംശയം തോന്നിയത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ഒരു കൺവെൻഷൻ ഉണ്ടല്ലോ, അത് ഈ ചില നമ്മുടെ സാധാരണ ഭാഷയിൽ സംസാരിക്കുമ്പോൾ ഒരു അങ്ങനെ ചിലപ്പോൾ കൃത്യമായിട്ട് പറയാറില്ല. പക്ഷെ നമ്മളൊരു ലോജിക്കിന്റെ ഒരു കോണ്ടെക്സ്റ്റില് രണ്ട് സെന്റൻസുകളെ, രണ്ട് പ്രസ്താവനകളെ നമ്മൾ ഈ കോമയോ ആൻഡോ ബട്ടോ ഒക്കെ ഉപയോഗിച്ച് ചേർത്ത് കഴിഞ്ഞാൽ രണ്ടും ശരിയായാലേ ആ പ്രസ്താവന മുഴുവനായിട്ട് ശരിയാണെന്ന് പറയും. ഒരെണ്ണമെങ്കിലും അതിന്റെ ഒരു ഭാഗമെങ്കിലും കള്ളമായി കഴിഞ്ഞാൽ ഇത് മൊത്തം കള്ളമാണ്. അതെ, ഉമേഷ് പറയുന്ന പോലെ ഞാൻ പോക്കിരിയും മോള് പീക്കിരിയുമാണ് എന്നതായിരുന്നു കുറച്ചും കൂടെ നന്നായിട്ട് ഈ ചോദ്യം നമുക്ക് ഫ്രേസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, അങ്ങനെ എഴുതിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു സംശയം വരില്ലായിരുന്നു. പക്ഷെ ഈ സംശയം കാരണം തെറ്റിപ്പോയവരാരും അതുകൊണ്ട് വിഷമിക്കരുത് കേട്ടോ. നമ്മളിവിടെ എന്താ പറയാ, ശരി ഉത്തരത്തിന്റെ എണ്ണം പിടിക്കലല്ലോ നമ്മുടെ ഒരു ഇത്. ആ സംശയം വന്നത് വളരെ വളരെ ഒരു നല്ല സംശയമാണത്. ചില കുട്ടികൾ എനിക്ക് തോന്നുന്നത് റിസ്വാന് വോയിസ് മെസ്സേജ് ഒക്കെ അയച്ചിരുന്നു, അത് കേട്ടപ്പോ എനിക്ക് വളരെയധികം സന്തോഷം തോന്നും. അപ്പൊ അത് ആ ക്വസ്റ്റ്യനിൽ തന്നെയുള്ള ഒരു അല്പം ക്ലാരിറ്റിയുടെ പ്രശ്നമാണ്. പക്ഷെ ഈ എഴുതിയിരിക്കുന്നതാണ് ഇതിനകത്തെ ഒരു എന്താ പറയാ. ഓക്കെ, ഇനി ഈ ബോബനും മോളി ചോദ്യങ്ങള് നമ്മൾ നാലെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഈ നാല് ചോദ്യങ്ങൾക്കും കൂടെ നേരത്തെ പറഞ്ഞ പോലെ ക്ലാരിറ്റി എന്നോ ഇൻവേരിയന്റ് എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരു ഒറ്റ ഉത്തരം ഉണ്ടോ? ഇതൊരു കുസൃതി ചോദ്യമാണ് കേട്ടോ, ഞാനത് ആദ്യമേ പറയണമല്ലോ. കാരണം ഇതിന് ഒറ്റ ഉത്തരം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. ഇതൊരു ലോജിക് എന്ന് പറയുന്ന മാത്സിനകത്തുള്ള കണക്കിനകത്തുള്ള ഒരു ശാഖയിൽ പെടുന്ന ചോദ്യങ്ങളാണ്. ഇത് ഇങ്ങനെയുള്ള ഒരുപാട് പസിലുകള്, ഇതിന്റെ ഒരു എന്താ പറയാ ഒറ്റ ഉത്തരം, ഇത് ഇഷ്ടപ്പെട്ടവർക്ക് ഈ ബോബനും മോളി പസിലുകൾ ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഞാൻ വളരെ ശക്തമായിട്ട് ഈ പുസ്തകം റെക്കമെൻഡ് ചെയ്യുകയാണ്. വാട്ട് ഇസ് ദ നെയിം ഓഫ് ദിസ് ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഈ റേമൺസ് മുള്ളിയൻ, ഈ റേമൺസ് മുള്ളിയൻ എന്ന് പറയുന്ന ആളൊരു വളരെ പ്രശസ്തനായ ലൊജീഷ്യനാണ്. 97 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്നാണ്. ഒരു 10 വർഷം മുമ്പാവണം അദ്ദേഹം മരിച്ചു പോയത്. ഒരു പിയാനോ വായിക്കുന്ന ആളാണ്, ഫിലോസഫർ ആണ്. ഈ കുറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. വാട്ട് ഇസ് ദ നെയിം ഓഫ് ദിസ് ബുക്ക് എന്നാണ് ഇതിനകത്ത് ഈ ചോദ്യങ്ങൾ. ഈ ബോബനും മോളിയും നമ്മൾ അതിനെ മലയാളത്തിലാക്കിയപ്പോ ആക്കിയതാണ്, പീക്കിരി പോക്കിരി എന്നൊക്കെ ഉള്ളത്. പുള്ളി ഇതിനെ നൈറ്റ്സ് എന്നും നേവ്സ് എന്നും പറഞ്ഞിട്ടാണ്, സത്യം മാത്രം പറയുന്നവരെ നൈറ്റ്സ് എന്നും കള്ളം മാത്രം പറയുന്നവരെ നേവ്സ് എന്നും പറഞ്ഞിട്ടാണ്. ഇതിൽ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ ഭാഗം, നമ്മൾ കുറച്ച് പുതിയ പസിലുകൾ ഇത് കഴിഞ്ഞിട്ട് കാണുന്നുണ്ടല്ലോ, അതില് ഈ സ്റ്റൈലിലുള്ള വേറെ കുറെ കടുവയും നിധിയുമായിട്ടുള്ള കുറെ പസിൽസും വരും. ഓക്കെ, ഇതൊരു എനിക്ക് ക്യാമറയിൽ കാണുന്നുണ്ട്, ഇതിന്റെ ഒരു കോപ്പിയാണ് ഈ ഒരു പുസ്തകം. ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിലെ ഒരു ഒരു ആദ്യ ഇത് തുടങ്ങുന്ന കഥ, വാസ് ഐ ഫൂൾഡ് എന്ന് പറഞ്ഞൊരു കഥ വായിച്ച് കേൾപ്പിക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്ക് കഥ പറയാൻ ഇഷ്ടമാണെങ്കിലും ഇന്നിപ്പോ ഓൾറെഡി നമ്മുടെ സമയം കയ്യിൽ നിന്ന് പോയതുകൊണ്ട്
അടുത്തൊരു ദിവസം സമയം കിട്ടുമ്പോൾ ഞാൻ ഈ കഥ പറയാം. പക്ഷെ ഞാൻ ഈ ബുക്കിനെ കുറിച്ച് ഒന്നും കൂടെ സ്ട്രോങ് ആയി കഴിഞ്ഞ ഞാൻ ഈ നമ്മുടെ ഒന്നാം തീയതിയത്തെ മീറ്റിംഗിൽ ഞാൻ മറ്റൊരു ബുക്കിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ബുക്കിന്റെ പേരോ ആ ബുക്ക് എഴുതിയ ആളുടെ പേരോ? ഇന്ന് കാണിച്ചതല്ല, ഒന്നാം തീയതിയത്തെ മീറ്റിംഗില്. അത് എല്ലാവരും മറന്നുപോയോ? അത് മാർട്ടിൻ ഗാർഡനർ. ആ ബുക്കിന്റെ പേര് ആഹാ, കൊള്ളാലോ. അത് ഐ റെഡ് ദ ബുക്ക്, മൈ ഫേവറേറ്റ് പസിൽസ്. കറക്റ്റ്, മാർട്ടിൻ ഗാർഡനർ എന്ന് പറയുന്ന ആളുടെ പുസ്തകമായിരുന്നു. മൈ ഫേവറേറ്റ് പസിൽസിനെ കുറിച്ചും ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ കഥ, ചിമ്പൻസികളുടെ പസിൽ സോൾവ് ചെയ്യുന്ന കഥ, ഞാൻ എടുത്തത് ആഹാ എന്ന് പറയുന്ന ബുക്കിനായിരുന്നു. ഓക്കെ, എനിക്കൊന്ന് മാർട്ടിൻ ഗാർഡനർ കഴിഞ്ഞാൽ പിന്നെ ഈ പസിലിൽ ഏറ്റവും പ്രശസ്തനാണ് ഈ റെയ്മണ്ട് സ്മുള്ളിയർ. ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ ഞാൻ കഥ പറയുന്നില്ല, മുന്നോട്ട് പോകട്ടെ. ഓക്കെ, ഇതാണ് ഒരു ഈ നമ്മുടെ 0 ആയിരത്തി 23 ഇടയിലുള്ള ഒരു സംഖ്യ മനസ്സിൽ ചിന്തിച്ചിട്ട് അതേ അല്ലെങ്കിൽ അല്ല എന്ന് മാത്രം ഉത്തരം പറയാം. അത് ഏതാ സംഖ്യ എന്ന് ചോദിക്കാൻ പാടില്ല, യെസ് ഓർ നോ എന്ന് മാത്രമേ ഉത്തരം പറയാവൂ. അങ്ങനത്തെ 10 ചോദിച്ച് നിങ്ങൾ എങ്ങനെ ആ സംഖ്യ കണ്ടെത്തും? ഇത് 195 പേര് ശ്രമിച്ചതിൽ 19 പേർക്കേ ശരിയായുള്ളൂ. പക്ഷെ അത് ഞാനൊരു അല്പം എന്താ പറയാ, സങ്കടത്തോടുകൂടിയാണ് പല ആൻസറും ഞാൻ അവസാനം ഇൻകറക്റ്റ് ആണെന്ന് മാർക്ക് ചെയ്തത്. കാരണം പലർക്കും അതിന്റെ ഒരു ഐഡിയ ഓൾറെഡി കിട്ടിയായിരുന്നു. കാരണം ആകെ പറ്റിയത് കൃത്യം 512 വെച്ചിട്ട് പപ്പാതി ആക്കി, പിന്നെ 256 വെച്ച് പപ്പാതി ആക്കി പോകുന്നതിന് പകരം ചിലരൊക്കെ 500 വെച്ചൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. അതുകൊണ്ട് മാത്രമാണ് പലരുടെ ഉത്തരവും ഐഡിയ കറക്റ്റ് ആണെങ്കിലും, അതെ കാർത്തിക് പറഞ്ഞതുപോലെ പാതി വെച്ച് നോക്കിയാൽ മതി. അപ്പൊ ഉത്തരം കിട്ടിയവര് അവിടെ നിൽക്കട്ടെ, പക്ഷെ ഇത് ഉത്തരം കിട്ടാത്ത കുറെ പേരെങ്കിലും ഈ കോളിൽ ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതേ ചോദ്യത്തിന്റെ സ്റ്റൈലില് എന്നാൽ ഒരു ചെറിയ ചോദ്യം ചോദിക്കാനാണ് എന്റെ പ്ലാൻ. ഓക്കെ, ഇതാ ഇപ്പൊ സ്ലൈഡിൽ വരുന്ന ഈ ചോദ്യം ഒന്നും, ഞാനൊരു 4 പസിലുകൾ ഇതാ ഇവിടെ എടുത്തു വെച്ചു. ഞാൻ നിങ്ങളോട് പറയാതെ ഇതില് ഒരു നിങ്ങളോട് പറയാതെ ഇതിനകത്തു നിന്ന് ഒരു പസില് ഞാൻ എന്റെ മനസ്സിൽ കുറിച്ചിട്ടു. ഞാനിപ്പം ഈ 4 ഒരു പസില് ഞാൻ എന്റെ മനസ്സിൽ കുറിച്ചിട്ടു. ഈ നേരത്തെ പറഞ്ഞത് അതെ അല്ലെങ്കിൽ അല്ല എന്ന് മാത്രം ഉത്തരം കിട്ടുന്ന 2 ചോദിച്ചിട്ട് ഇതിൽ ഏത് പസിലാണ് ഞാൻ മനസ്സിലെ കുറിച്ചിട്ടെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നേരത്തെ മറ്റേ 1023 ഉത്തരം കിട്ടിയവരും അല്പനേരം ഒന്ന് വെയിറ്റ് ചെയ്യണേ. കാരണം എനിക്കറിയാം നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് അതിന്റെ ഒരു ഇത് കിട്ടിയത്. അത് കാരണം ഇതൊരു എനിക്ക് എല്ലാ കുട്ടികളും ഒന്ന് മനസ്സിലാക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിന്റെ ഒരു ചെറിയ വേർഷൻ ചോദിക്കാൻ വിചാരിച്ചത്. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ അവരൊന്ന് ടൈപ്പ് ചെയ്തിടാവോ. ഹാഫ് ദ നമ്പർ ഓഫ് പസിൽസ് പറ്റുമോ പറ്റില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ആണോ, ഓഡ് ഓർ ഈവൻ ക്വസ്റ്റ്യൻ ആണോ, അങ്ങനെയല്ല. ഞാനത് ചോദ്യം സ്ലൈഡിലുണ്ട്. ഈ 4 പസിലില് ഓ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ് അല്ലെ, പറ്റുമോ പറ്റില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ആണോ, ഓഡ് ഓർ ഈവൻ ക്വസ്റ്റ്യൻ ആണോ. ഈ 4 പസിലാവണം എന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ജയശ്രീയായിട്ട് ചർച്ച ചെയ്തപ്പോ കാക്ക കുരുവി പട്ടി പൂച്ച 3-4 പടം വെക്കാം, ഞാൻ ഇതില് ഏതാവും മനസ്സിലാലോചിച്ചത് എന്നാണ് വിചാരിച്ചത്. ഇല്ല, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്നും, അത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണോ എന്നൊക്കെ ചോദിച്ചാൽ തെറ്റിപ്പോവും. നാല് സാധനങ്ങൾ ഇതിൽ, ഈ 4 ചോദ്യങ്ങൾ ഏതാണെന്നുള്ളതൊന്നും ഇമ്പോർട്ടന്റ് അല്ല. 4 സാധനങ്ങളിൽ ഒരു സാധനം ഞാൻ മനസ്സിൽ കുറിച്ചാൽ എന്നോട് നിങ്ങൾക്ക് അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? എന്റെ അടുത്ത് ആകെ 2 യെസ് നോ ക്വസ്റ്റ്യൻ ചോദിച്ചു. കറക്റ്റ്, മുജീബ് റഹ്മാന്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു. മുകളിലെ വരിയിലാണോ? അല്ല, മുജീബിനോട് ഞാൻ പറയുകയാണ് ഉത്തരം, മുകളിലെ വരിയിലല്ല. അങ്ങനെയാണെങ്കിൽ മുജീബ് എന്നോട് 2 ചോദ്യം എന്ത് ചോദിക്കും? ലെഫ്റ്റിലാണോ? ആണ്. അപ്പൊ മുജീബിന് ഉത്തരം കിട്ടിക്കാണോ? ഉത്തരം കിട്ടും. അതെ, ഉത്തരം കിട്ടുന്ന കിട്ടണം. പക്ഷെ എനിക്ക് മുജീബ് ചോദിച്ച ആ ഒരു രീതിയാണ് കറക്റ്റ് പസിൽ 17 ആണെന്ന് കണ്ടുപിടിച്ചു. അതായത് ഇവിടെയും എന്താ ശ്രമിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ 4 സാധനങ്ങൾ എനിക്ക് ആലോചിക്കാം. നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം കഴിയുമ്പോ എന്റെ കയ്യിൽ 4 മാറി 2 ചുരുങ്ങണം. അപ്പോ മുജീബ് ഇപ്പം ചോദിച്ചത് 1 റോയിലാണോ എന്ന് ചോദിച്ചു. അപ്പൊ 1 റോയിൽ ആണെന്ന് പറഞ്ഞാൽ താഴത്തെ റോയിലെ 2 എനിക്ക് വെട്ടിക്കളയാം, പിന്നെ എന്തായാലും അതല്ല ഞാൻ ഊഹിച്ചതെന്ന് നിങ്ങൾക്കറിയാം. അതേസമയം 1 റോയിലാണോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം നോ ആണെങ്കിലും അതുപോലെ തന്നെയാണ് മുകളിലത്തെ 2 ആവില്ല, ഇനി എന്തായാലും ഉത്തരം 2 ചുരുക്കി.
അപ്പൊ ഒറ്റ ചോദ്യം കൊണ്ട് നാല് സാധ്യതയിൽ നിന്ന് രണ്ട് സാധ്യതയിലേക്ക് ചുരുക്കുക എന്നുള്ളതാണ് ഇതില് എന്താ പറയുക, ഇതിന്റെ ആത്മാവ്. അല്ല, നിങ്ങൾ പറഞ്ഞത് ഏത് ക്വസ്റ്റ്യൻ ആണെന്നൊക്കെ ഉള്ളതിന് ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. എനിക്കിപ്പോ മുജീബിനോട് പല ഉത്തരം പറഞ്ഞാലും മുജീബിന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ഒന്നുകിൽ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് എന്ന് വീതിക്കാം, അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം എന്ന് വീതിക്കാം. അങ്ങനെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ ചോദ്യം കഴിയുമ്പോൾ പിന്നെ മിച്ചമുള്ള സാധ്യതകളുടെ എണ്ണം പകുതിയായിട്ട് ചുരുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ പകുതിയായിട്ട് ചുരുക്കി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇപ്പൊ ഇതിന്റെ തന്നെ ഒരു വേർഷനും കൂടെ ചോദിച്ചിട്ട് ഞാൻ ഇതിനെ കുറിച്ച് ഒരു കമന്റും കൂടെ പറഞ്ഞു നിർത്താം. ഇനിയിപ്പോ ഈ നാല് ചോദ്യമല്ല, ഞാനിത് ഈ എട്ട് ചോദ്യത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്നാണ് ആലോചിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് എത്ര യെസ് നോ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടി വരും. അതിനെ കുറിച്ചൊന്ന് ആർക്കെങ്കിലും ഒന്ന് നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്തിടാവോ. ഈ എട്ട് ചോദ്യത്തില് ഞാൻ ഒരെണ്ണം രഹസ്യമായിട്ട് മനസ്സിൽ കുറിച്ചിട്ടു, അത് കണ്ടുപിടിക്കണം. അപ്പൊ പലരും നാലെന്ന് പറയുന്നുണ്ട്, ചിലര് മാത്രം ഇടയ്ക്ക് മൂന്നെന്ന് പറയുന്നുണ്ട്. മുജീബിന് മൂന്ന് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പൊ മുജീബിന് ഐഡിയ കിട്ടിയിട്ടുണ്ട്, മൂന്ന് മതി ഇവിടെ. അപ്പൊ ഇവിടെ എന്താ നമ്മൾ ചെയ്യേണ്ട, ഈ നേരത്തെ പറഞ്ഞതുപോലെ വരി മുകള് താഴെ അതിനേക്കാളും പസിൽ സ്കോപ്പ് വെച്ച് സൂക്ഷിച്ചു നോക്കിയാൽ നമ്മൾ കാണുന്നത് ഈ മുകളില് താഴെ ഇടത്ത് വലത്ത് എന്നൊക്കെ ഉള്ളത് ഓരോ ട്രിക്ക് മാത്രമാണ്. എന്താ നമുക്ക് ചെയ്യേണ്ടേ, എട്ടെന്നുള്ളതിനെ ഒന്നാമത്തെ ചോദ്യം കഴിയുമ്പോൾ നാലായിട്ട് ചുരുക്കണം, നാലിന് രണ്ടാമത്തെ ചോദ്യം കഴിയുമ്പോൾ രണ്ടായിട്ട് ചുരുക്കണം, രണ്ടിന് മൂന്നാമത്തെ ചോദ്യം കഴിയുമ്പോൾ ഒന്നായിട്ട് ചുരുക്കണം. ഒന്നായിട്ട് ചുരുക്കിയാൽ പിന്നെ എനിക്ക് ഉത്തരവായി ഇല്ലേ. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്ത് ചോദിക്കും? ആ തീക്കിരി പോക്കിരി, ശ്രീനന്ദ ചോദിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു. തീക്കിരി പോക്കിരി ക്വസ്റ്റ്യൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലതുവശത്തുള്ള നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. എട്ടിന് ഞാൻ നാലായിട്ട് ചുരുക്കി. തീക്കിരി പോക്കിരി ക്വസ്റ്റ്യൻ ആണോ എന്ന് ശ്രീനന്ദ ചോദിച്ചപ്പോ ശ്രീനന്ദയോട് ഞാൻ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇടതുവശത്തായി. അപ്പൊ ഞാൻ ശ്രീനന്ദയായിട്ട് ഒന്ന് കളിച്ച് കാണിക്കാം. അപ്പൊ ശ്രീനന്ദയോട് ഞാൻ പറയുകയാണ് ആണ്, തീക്കിരി പോക്കിരി ആണ്. അങ്ങനെയാണെങ്കിൽ ശ്രീനന്ദയുടെ അടുത്ത ചോദ്യം എന്തായിരിക്കും? ശ്രീനന്ദ പോയോ? എനിക്ക് തോന്നുന്നു ബാക്കി പലരും ശ്രീനന്ദയുടെ ഐഡിയ പിടിച്ചു. അതായത് ശ്രീനന്ദയോട് ഞാൻ എസ് പറഞ്ഞാല് നാലായി ചുരുങ്ങി, പിന്നെ മുകളിലത്തെ റോയിലാണോ, ആ ശ്രീനന്ദ വന്നു, മുകളിലത്തെ റോയിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നാലിനുള്ളിൽ പിന്നെ മുകളിലത്തെ റോയിൽ രണ്ടേ ഉള്ളൂ. അപ്പൊ സാധ്യതകളുടെ എണ്ണം രണ്ടായിട്ട് ചുരുങ്ങി. അപ്പോ അടുത്ത് പിന്നെ ഇപ്പൊ ഞാൻ മുകളിലാണോ എന്ന് ചോദിച്ചപ്പോ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ, അവസാനത്തെ രണ്ട് പീക്കിരി പോക്കിരി ചോദ്യങ്ങൾ എന്നാണെന്ന് അറിയാം, അതിലേതാണ് അവസാനത്തെ ആണോ എന്നെങ്ങാനും ചോദിച്ചാൽ മതി. അപ്പൊ ഇതാണ് ഇതിനകത്തെ ഈ ആത്മാവ്. ഇതിനെ കമ്പ്യൂട്ടർ സയൻസുകാർ ഇതിനെ ബൈനറി സെർച്ച് എന്നൊക്കെ പറയും. പേര് കാര്യമൊന്നുമില്ല, ഓർത്ത് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ചോദ്യത്തില് പകുതി പകുതി, അതെ ശ്രീനന്ദ കൃത്യമായിട്ട് ചോദിച്ചു. നിങ്ങൾ ഈ പറഞ്ഞില്ലേ എന്റെ പ്രായമല്ല ആയിരിക്കില്ല പലർക്കും, പക്ഷെ ഈ ടി വിയിൽ വന്നിരുന്ന ഒരു ഭയങ്കര രസമുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു, ജി എസ് പ്രദീപ് എന്ന് പറയുന്ന ഒരാളെ നടത്തിയ അശ്വമേധം എന്ന് പറഞ്ഞൊരു സാധനം. ഇങ്ങനെ ചോദ്യങ്ങള് യെസ്നോ ചോദ്യങ്ങൾ മാത്രം ചോദിച്ച് ഒരു ആള് മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് പുള്ളി കണ്ടുപിടിക്കുമായിരുന്നു. അത് ഇതിന്റെ ഒരു കൂടിയ കളിയാണ്. പക്ഷെ ഇതാണ് ഇതിൽ നമുക്ക് എപ്പോഴും യെസ്നോ ചോദ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒറ്റ ചോദ്യം കൊണ്ട് സാധ്യതകളുടെ എണ്ണം പകുതിയായിട്ട് ചുരുക്കാൻ പറ്റിയാൽ നിങ്ങൾ കറക്റ്റ് ട്രാക്കിലാണ്. അപ്പൊ 1023 പൂജ്യം മുതൽ 1023 എന്ന് പറയുമ്പോൾ നമ്മൾ 511 മേലെയാണോ എന്ന് ചോദിച്ചാൽ യെസ് ആണെങ്കിലും നോ ആണെങ്കിലും സാധ്യതകളുടെ എണ്ണം പകുതിയായിട്ട് ചുരുക്കും, 512 ചുരുക്കും. പിന്നെ അതിനനുസരിച്ച് 256 ആക്കാം, 128 ആക്കാം. അല്ല മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യം, ഇത് വളരെ കുറച്ചു പേർക്ക് ഉത്തരം കിട്ടിയുള്ളൂ, പക്ഷെ എന്നാലും ഞാൻ സമയക്കുറവ് കൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യാണ്. കാരണം നമുക്ക് ഇനി കുറച്ച് പുതുപുത്തൻ പസിലുകള് മിച്ചമുണ്ട്. അപ്പോ എല്ലാരും റെഡി ആണോ പുതിയ പസിലുകളിലേക്ക് പോവാൻ? അതെ സർ. ചാറ്റില് ഓക്കെ. അങ്ങനെയാണെങ്കിൽ കൃതിക, വിൽ ടേക്ക് ഓവർ. ഓ യെസ് യെസ്, ഐ വിൽ സ്റ്റോപ്പ് ഷെയറിംഗ്. യാ യാ യാ, ഐ വിൽ ഷെയർ മൈ സ്ക്രീൻ. സെക്കൻഡ് സർ.
If you're finding it difficult to share, I have the slides here. I can share. Yes, yes. Just one second. I'll just try for a minute. If it's not able to, I will share. Yeah, so you're able, all of you are able to see, no? This one? The puzzles? Yes, yes. In the full screen mode also? Yes. Yeah, okay. So, hi once again. Good evening, everybody. So, so let's start off with some new puzzles. So, the first puzzle, you're all able to see me also, right? We have a cube. Okay. Yeah, put it in the chat. If any questions, no, please put it in the chat. First, we'll explain the question in English. Then we'll explain it in Malayalam. Okay, so that is the plan. So the first question is, we are in the screen, you have the picture of a cube that looks when you cut a corner off. Okay, when I mean corner, I think you're able to see the cube that I'm holding at hand. Just think of chopping the corner like this. Okay, so that is the picture of this cube that is given in the slide. Okay, now suppose I chop all corners of the cube. Okay, I get a new solid. It's no longer a cube, it is a different solid. Okay. So now I want to understand how many corners does the new solid have? Okay, right? Can you put the answer in the chat box? Malayalathil parayano, aarkengilum questions. Oru cube undu, cube inde oru moola cut cheythu kalanjal ulla chithramaanu avada kaanunnathu. ഈ ഒരു മൂല കട്ട് ചെയ്യുന്നത് പോലെ എല്ലാ മൂലയും കട്ട് ചെയ്താൽ ഓൾ എയ്റ്റ് കോർണേഴ്സ് എല്ലാ എട്ട് മൂലയും കട്ട് ചെയ്താൽ കിട്ടുന്ന സോളിഡിന് എത്ര കോർണേഴ്സ് ഉണ്ട്? 24. എളുപ്പമായിരുന്നു അല്ലേ? 24 കുറെ അധികം 24 വരുന്നുണ്ട്. എനി അതർ ആൻസർ? ഒരു 16 ഉണ്ടായിരുന്നു. ഐ ആം നോട്ട് ഏബിൾ ടു സീ ദ ചാറ്റ് വൈൽ ഷെയറിംഗ് ഇൻ ഫുൾ സ്ക്രീൻ. യാ ഓക്കേ. ഹാ ഇറ്റ്സ് ഓൾ 24. ഓൾ 24. ഓക്കേ, സോ വി കാൻ മൂവ്. സോ വി കാൻ മൂവ് ഓൺ. സോ വൈ ഡിഡ് യു ഓൾ ആൻസർ 24? ബിക്കോസ് എ ക്യൂബ് ഹാസ് 8 കോർണേഴ്സ്. And when you chop off at a corner, that one corner goes off, but three new corners are formed. Okay? So this happens in all the eight existing corners. And that's the reason why we have 24 corners in the new solid. All right. Okay. So we'll go on to the next question. Okay. So now, okay, now let us say I'm reading a book, right? And I suddenly slept off. Okay. And I wake up and I look at the book is wide open. And I look at the page numbers on both the pages that I just opened. Okay, right. So what? And I calculate the sum of the two page numbers. Okay, left side page plus right side page number. I calculate. Okay. So among the three options that are given to you, which of the options can be the right answer of the sum of the page numbers? Can you put the answer? So, particular book torunnu vechittu. വായിച്ച് വായിച്ച് അതുമ്മ കിടന്ന് ഉറങ്ങി എണീറ്റിട്ട് അത് തുറന്നു വെച്ചിരിക്കുന്ന രണ്ട് പേജിന്റെയും പേജ് നമ്പർ കണ്ട് അപ്പൊ പെട്ടെന്ന് അത് രണ്ടും കൂട്ടി അപ്പൊ ഈ മൂന്ന് നമ്പറിൽ ഏതാവും കൃത്യക്ക് കിട്ടിയ ആൻസർ? 126, 63 + 64, 127, 127, 137. If you think all three options are possible or any two is possible, that also you can say. Okay. 805 minus 780 is equal to 25. 26 is not possible. Endonda 26 is not possible. Idil engine kandupidikka? 127 kaanunde kore 127 and 137. Okay. Even. Mujib varende even.
all three options are possible. 126 mm-hmm. is even. Okay. പറ്റുമോ ഈവൺ നമ്പർ ആവാൻ പറ്റുമോ? ഈ രണ്ട് പേജ് നമ്പറും കൂട്ടിയാല് ടു ക്ലോസസ്റ്റ് പേജസ് ആർ ഓഡ് ആൻഡ് ഈവൺ, അതുകൊണ്ട് സം ഓഫ് ടു കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് ഇസ് ഓഡ്. അപ്പൊ 126 ആവാൻ പറ്റില്ല. ഈ 127 137 രണ്ടും പോസിബിൾ ആണോ അതോ? Okay, Leah, how many of you are telling both are possible? 127, 137? All three options are possible. Mm-hmm. Yes, both. Only 137 is possible. Okay, good. Any more? We'll go on to the answer. 63 plus 64 is 127 68 plus 69 is 137 63 plus 64 ആവാ അല്ലേ ബുക്ക് തുറന്നു വെച്ചാ 63 plus 64 possible ആ ബുക്ക് തുറന്നു വെച്ചാ is that possible? തുറന്നു നോക്കി, അടുത്ത് ഏതെങ്കിലും ബുക്ക് ഉണ്ടെങ്കിലും തുറന്നു നോക്കി, 63 64 വരുമോ? ലെഫ്റ്റ് ഷുഡ് ബി ഈവൺ ആൻഡ് റൈറ്റ് ഷുഡ് ബി ഓഡ്. ഓക്കേ, വെരി ഗുഡ്. ഐ തിങ്ക് വിൽ മൂവ്. ഓക്കേ, സോ ദി കറക്റ്റ് ആൻസർ ഈസ് ഓൺലി 137. വൈ? സി, വെൻ വി ഓപ്പൺ എ യു നോ ബുക്ക്, വി ഹാവ് എ ഓഡ് നമ്പർ ആൻഡ് എ ഈവൻ നമ്പർ, ബട്ട് ദി ഓഡ് നമ്പർ ഈസ് ദി ലാർജർ വൺ. The even number and then the odd number, right? So, first of all, you add an even number and an odd number, you will get an odd number. So, 126 is not possible. Because 126 is an even number and even plus odd is odd. Yeah, so 120... Go on. Book thoranu vekkumbo, valathu bhagathayirikkum otta sankhyakal, edathu bhagathayirikkum iratta sankhyakal. Pinne nammal thoranu vekkumbo, ഇടത്ത് ഭാഗത്തുള്ള പേജ് നമ്പറുടെ പേജ് നമ്പർ ചെറുതായിരിക്കും. സോ ഒരു ചെറിയ രട്ട സംഖ്യയും അതിനേക്കാൾ ഒന്ന് വലിയ ഒറ്റ സംഖ്യയാവും നമ്മൾ തുറക്കുമ്പോ പേജിലുള്ളത് കിട്ടുക. സോ ഇറ്റ് ബി 64 65 അല്ലെങ്കിൽ 66 67 അങ്ങനെയാവും. 63 64 വരുമ്പോ ചെറിയ സംഖ്യ ഒറ്റ സംഖ്യ ആയിട്ടാണ് വരുന്നത്. അപ്പൊ തുറന്നു വെച്ചാൽ അങ്ങനെ വരില്ല. ഇറ്റ് ഈസ് പോസിബിൾ ഇൻ മൈ ബുക്ക്. ജനറലി ബുക്സിലെ നമ്പർ ചെയ്യുന്നത് വണ്ണില് തന്നെ ഇറ്റ് സ്റ്റാർട്ട്, റൈറ്റ്? സോ ദി യു ഹാവ് എ വൺ ആൻഡ് ദെൻ ഇറ്റ്സ് ടു ത്രീ, റൈറ്റ്? ഫോർ ഫൈവ് സിക്സ് സെവൻ, ദാറ്റ്സ് ദി ജനറൽ ബുക്ക് ഓർഡറിംഗ്. വി ക്യാൻ ഓർഡർ ഹൗവർ വി വോണ്ട്, ബട്ട് യൂഷ്വലി ബുക്സ് ആർ ഓർഡേർഡ്, പേജ് നമ്പേഴ്സ് ആർ ഓർഡേർഡ് ലൈക് ദിസ്. നോ എനിക്ക് തോന്നുന്നത് നിങ്ങളൊക്കെ സ്വന്തമായിട്ടൊരു ബുക്ക് എഴുതുമ്പോ ഈ റൂള് തെറ്റിച്ചെഴുതണം എന്നാണ് കേട്ടോ. പൂജ്യത്തെ തുടങ്ങിക്കോ, ആദ്യത്തെ നമ്പർ പൂജ്യത്തെ തുടങ്ങിക്കോ. അപ്പൊ ഈ ചോദ്യവും നമുക്ക് തെറ്റിക്കാം. ഓക്കെ, സോ വിൽ ഗോ ഓൺ ടു ദി നെക്സ്റ്റ് വൺ. ഓക്കെ ഓക്കെ, സോ നൗ വി ഹാവ് യു നോ ചിറ്റ്സ്, യു നോ ദേർ ആർ 99 ചിറ്റ്സ്, യു നോ, ആൻഡ് വി ആർ പുട്ടിങ് ഇറ്റ് ഇൻ എ ബോൾ. But what are we writing in the chits? Each chit has a number from 1 to 99. Then there are 99 chits. So each number is in one chit. Okay? Now, we are going to take chits from this board. How many chits should you take to be sure that you've got at least one multiple of 3? You can take how many other chits you want, but how many chits should you definitely need to take to be sure that you have got at least one multiple of 3? So when you're taking a chit, no, you're not allowed to see the number that's on the chit. Okay, so because you know you're writing a number on the chit, closing it, putting it here. Okay, and then pen pasil nedindirunnu, just want to catch that somebody peru poi pen pasil, somebody has made a comment, pen pasil.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. 99 ചെറിയ കുട്ടിയാണ് അങ്ങനെ പറഞ്ഞത്. ശ്യാമ പി എച്ച് ആണ്. ഓക്കെ, തിരിച്ചു വരാം നമ്മൾ അങ്ങോട്ട്. സോ ഈ ക്വസ്റ്റ്യൻ ഇതാണ്, ചെറിയ ചിട്ടുകളിൽ 1 മുതൽ 99 വരെയുള്ള നമ്പർ എഴുതി ഒരു പാത്രത്തിലിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് ചിറ്റ്സ് എടുക്കാം. പക്ഷെ നിങ്ങൾ ആ എടുക്കുന്ന ചിട്ടില് ഒരു 3 ഗുണിതെങ്കിലും വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറഞ്ഞത് എത്ര ചിട്ട എടുക്കണം? 33, 67, 63, 67. പകുതിയിൽ കൂടുതൽ കിട്ടിയാ അതില് ഒരു 3 മൾട്ടിപ്പിൾ ഉണ്ടാവും അല്ലെ? 5 ഇതിനകത്തില്ല. 67, 33. ഇറ്റ് സീംസ് ടു ബി ഡിവൈഡഡ് ബിറ്റ്വീൻ 67 and 33. ഈ പെൻ പസിൽ എന്ന് പറഞ്ഞ എന്തായിരുന്നു ശ്യാമ, അതൊന്ന് ടൈപ്പ് ചെയ്യാവോ? എന്താ ഈ പെൻ പസിൽ? 33, 51. പെൻ പസിൽ ഓർമ്മിപ്പിക്കാവോ? പെൻ പസിൽ ഓർമ്മയുണ്ടോ നിങ്ങക്ക്? ആ, പെൻസിൽ പസിൽ. പെൻസിൽ, ആ, ഓ, ഓക്കേ ഓക്കേ ഓക്കേ. വി ഹാഡ് ഗിവൻ ദിസ് റെഡ് ഗ്രീൻ യെല്ലോ പെൻസിൽസ് നാ. ആ റൈറ്റ് റൈറ്റ് റൈറ്റ്. ഓക്കേ, somebody has given reason 67 because there are only 33 multiples of 3. Mm-hmm. And if we take 99 minus 33 number of chits, we can make sure that we took all the chits which are not 33, and then we make one more to confirm that we have at least one multiple of 3. Seriyana, 67, maybe we can move to the answer. Yes, very good. Yeah. So that is because it is possible that when you are drawing chits, you happen to take all non-multiples, you know, consecutively. Non-multiples, non-multiples, again I draw, again non-multiple. How many times can I do this? As many non-multiples are there, right? And then the next, after I draw all non-multiples, whatever I draw will be a multiple of 3. So that is why, since there are 66 non-multiples of 3, in the worst, the worst thing that can happen is I keep drawing non-multiples, and then finally I'll get a multiple. So that is why we require 67 chits. 3 ഗുണിതങ്ങൾ അല്ലാതുള്ള നമ്പറാ എടുക്കണ വെച്ചാലും 66 എടുത്തു എന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തായാലും അല്ല, അതിനകത്ത് ഓക്കെ, ഹൗ ഡു ഐ എക്സ്പ്ലെയിൻ ദിസ്? See, it is possible that when you draw a chit, you get a multiple of 3. Sure. But the question is, how many chits should you definitely take to be absolutely sure that you have a multiple of that, you get a multiple of 3, at least a multiple, one multiple of 3. Okay? So it is possible that when I, because I am not allowed to see the number on the chit when I am drawing. Okay? So let us say I draw the first chit, happens to be a non-multiple. I draw another chit, happens to be a non-multiple. This is possible, happens to be a non-multiple again, again, again. How long will I keep getting non-multiples? Maximum number of times, it is 66, right? Because there are 66 non-multiples of 3, among 1 to 99. Therefore, 67th time, I'm guaranteed that it is possible. If I got a multiple of 3 in the earlier tries, very good. Otherwise, at least in the 67th try, I'll get a multiple of 3. ഭാഗ്യം ഉണ്ടെങ്കിൽ ആദ്യത്തെ തന്നെ കിട്ടിയെന്ന് വരും. പക്ഷെ നമ്മൾ ഇവിടെ ചോദിക്കുന്നത് അതല്ല. ഉറപ്പായിട്ടും 3 ഗുണിതം കിട്ടണം. അങ്ങനെയാണെങ്കിൽ 66 വേർസ്റ്റ് കേസ് ഒട്ടും ഭാഗ്യമില്ലാതെ ആണെങ്കിൽ ആദ്യം എടുത്തു 3 ഗുണിതമല്ല, പിന്നെ എടുത്തു പിന്നെയും 3 ഗുണിതമല്ല, പിന്നെ എടുത്തു പിന്നെയും 3 ഇതല്ല. അങ്ങനെ തീരെ ഭാഗ്യമില്ലാതെ പോവുകയാണെങ്കിലും 66 എടുത്ത ആ 3 ഗുണിതം അല്ലാത്ത ചിട്ടുകൾ തീരും. അപ്പൊ 67 എന്തായാലും 3 ഗുണിതം കിട്ടിയേ പറ്റൂ. അതായത് 67-ാമത്തെ ഡ്രോയില് 3 ഗുണിതം ആയിരിക്കുന്നല്ല,
അതിനു മുമ്പ് മൂന്നിന്റെ ഗുണിതം ഒന്നുപോലും കിട്ടിയില്ലെങ്കിലും അറുപത്തേഴാമത്തത് 67 ഡ്രോ എടുത്തു എന്നുണ്ടെങ്കിൽ എന്തായാലും അതില് മൂന്നിന്റെ ഗുണിതം ഒന്നെങ്കിലും ഉണ്ടാവും. അതാണ് ക്വസ്റ്റ്യൻ്റെ ഉദ്ദേശം. ഈ പെൻസിൽ പസിൽ എന്ന് പറയണതും ഇതുപോലെ ഒരെണ്ണമായിരുന്നു. പെൻസിൽ പസിൽ നമ്മള് 12 പെൻസിൽ ഉണ്ടായിരുന്നു, 4 ഗ്രീൻ, 2 റെഡ്, എത്രയോ നമ്പർ ഓഫ് ബ്ലൂ ഉണ്ട് എന്നുള്ളത് അങ്ങനെയായിരുന്നു പസിൽ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? 3 കളർ പസിൽസ് ഉണ്ടായിരുന്നു. അപ്പോ എത്ര പെൻസിൽ എടുക്കണം? നമുക്ക് 3 കളറും ഉള്ള ഒരു പെൻസിൽ എങ്കിലും കിട്ടണമെങ്കിൽ സ്മോളസ്റ്റ് നമ്പർ ഓഫ് പെൻസിൽസ്, മിനിമം എത്ര പെൻസിൽ നമ്മൾ എടുക്കണം എന്നായിരുന്നു ആ ചോദ്യം. അതിനകത്ത് നമുക്കിപ്പോ മൂന്നിന്റെയും ഓരോരോ കളർ, 3 കളറിലും ഓരോരോ പെൻസിൽ കിട്ടണമെങ്കിൽ അതില് കൂടുതലുള്ള പെൻസിലുകൾ നമ്മൾ ആദ്യം തന്നെ ഇപ്പൊ മൂന്നിന്റെ ഗുണിതം എടുത്ത് 66 എടുത്ത് 67 നമ്മൾ ഒന്നിച്ചെടുത്തു എന്നുണ്ടെങ്കിൽ എന്തായാലും മൂന്നിന്റെ ഗുണിതം അല്ലാത്തത് തീർന്നുണ്ടാവുന്നുള്ള ഒരു ഇതുണ്ട്, അതിനേക്കാളും കൂടുതലുണ്ട്. അതുകൊണ്ട് ഈവൺ നമുക്ക് ഒട്ടും ഭാഗ്യമില്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിലും 67 എടുത്താൽ അതിനകത്ത് ഒരു മൂന്നിന്റെ ഗുണിതമെങ്കിലും ഉണ്ടാവണമെന്ന് പറയുന്ന പോലെ ആ പെൻസിൽ ക്വസ്റ്റിലും നമ്മൾ കൂടുതലായിട്ടുള്ള 5 ബ്ലൂ കളർ, 4 ഗ്രീൻ, 3 റെഡ് ആണെന്നുണ്ടെങ്കിൽ 5, 4, 9 ഒന്നും 10 എടുത്താൽ എന്തായാലും മൂന്ന് കളറിലുള്ള ഒരു പെൻസിലെങ്കിലും ഉണ്ടാവും എന്നുള്ളത്. സോ ഈ രണ്ട് പസിലും ഈ പറഞ്ഞ പോലെ കോർ പ്രിൻസിപ്പിൾ ഒന്നാണ്. കൃത്യ, വുഡ് യു ലൈക്ക് ടു ആഡ് ടു ദാറ്റ്? നോ, ഐ തിങ്ക് ഇറ്റ്സ് ഫൈൻ. ഓക്കെ, സോ വിൽ മൂവ് ഓൺ. So, the next question is also, you know, how Jayashree was pointing out, a very similar flavor, okay? But there's one small difference, okay? So, now you have a box. We are not able to see the box. I mean, so see the contents of the box. But this box has 100 balls. That is for sure. And each ball is either red or blue, okay? And there are two conditions which are satisfied. 100%, this is also true. What are the conditions? The first one is, there is at least one red ball. In this whole box, there is at least one red ball, definitely. And the second condition is that if we draw, okay, let's say I close my eyes, I open the box, I take 2 balls. Okay, it is sure that there is at least one blue ball that I picked. Okay, right. So I hope the setup is clear. There are 100 balls in the box. You're not able to see inside the box. Okay, each ball is either red or blue. With the following two properties that are guaranteed to be satisfied. The property is that there is definitely at least one red ball. Okay, that is sure. The box does not contain only blue balls. Okay. Second condition, let's say you close your eyes, draw 2 balls from the box. Okay. It is 100% sure that at least one of the balls that you drew is a blue ball. Okay. So these are the two conditions that we know are true. Now, with this, can you find out how many red balls are there among the 100 and how many blue balls are there? Many ones. There are a few, one or more. One or more ennulladhu question lane parnjundu. At least one ball is red ennu parnja adinathu oru red ball o adil koodutalo undu. So krithyayittu ethra red balls undu enna chodyam. എങ്ങനെയാ ഈ 1 റെഡ് ബോൾ കണ്ടുപിടിച്ചത്? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ ആരെങ്കിലും? ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. ആ ശ്യാമ, എന്റെ പേര് ഭഗത് എന്നാണ്. ഓക്കെ, ഇതില് പറഞ്ഞിട്ടുണ്ട് ഒരു ചോപ്പ് പന്തെങ്കിലും ഉണ്ട് എന്ന്. അതായത് ഒന്നിൽ കൂടുതലാണെന്നർത്ഥം. നമ്മളിപ്പോ അതിൽ 2 ഉണ്ടെന്ന് വിചാരിക്കുക. എങ്ങാനും നമ്മൾ എടുത്ത 2 റെഡ് ആണെന്നുണ്ടെങ്കിൽ ഏത് 2 പന്തെടുത്താലും അതിൽ ഒന്നെങ്കിലും നീലയായിരിക്കും എന്ന പ്രസ്താവന തെറ്റും. അപ്പോ ഒരു റെഡ് ബോളേ ഉള്ളൂ. Okay, very nice. Thank you. മനസ്സിലായോ എല്ലാവർക്കും?
അതിൽ ഒന്നിൽ കൂടുതൽ റെഡ് ബോൾസ് ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത രണ്ടെണ്ണം ആ രണ്ടെണ്ണം ആയി പോയാൽ ഒരു ഡ്രോയില് നമുക്ക് എങ്ങനെ രണ്ട് ബോൾ എടുത്താലും അതിൽ ഒരു ബ്ലൂ എങ്കിലും ഉണ്ട് എന്ന് പറയേണ്ട രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഒന്നിൽ കൂടുതൽ റെഡ് ബോൾ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന രണ്ടും ആ റെഡ് ബോൾ ആയി പോയാൽ നമുക്ക് ആ ഡ്രോയില് ബ്ലൂ കിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റായി പോകും. അതുകൊണ്ട് അതിനകത്ത് ഒരു റെഡ് ബോളേ ഉണ്ടാവാൻ പറ്റുള്ളൂ. കൃത്തിക, കെൻ വി മൂവ്? സോ ഇത് ഒരു, ആർ യു മ്യൂട്ടഡ് കൃത്തിക? ഓക്കെ, ഒരു ഒരു ഡൈസിന്റെ രണ്ട് ചിത്രങ്ങളാണ് ഇതിലുള്ളത്. ഈ രണ്ട് ചിത്രം രണ്ട് വശത്തു നിന്ന് നോക്കുമ്പോൾ ഒരു ഡൈസ് ഇങ്ങനെ വ്യത്യസ്തമായ രണ്ട് വിധത്തിൽ നമുക്ക് കാണും. ആ രണ്ട് പിക്ചറാണ് ഇതിലുള്ളത്. ഇതിന്ന് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ആറ് എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള നമ്പർ ഏതാണ്? നാല്. നാല് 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 ഓക്കെ, നാല്. വി കൻ മൂവ്. ഓക്കെ, സോ എങ്ങനെയാ ക്യൂബിന് ആ കാണിച്ചിരിക്കുന്ന ആരോ പോലെ അഞ്ച് എന്നുള്ള സൈഡ് അനക്കാതെ മറ്റേ വശത്തുകൂടെ ക്യൂബ് തിരിച്ചാൽ ആ ഒന്ന് എന്നുള്ളത് ഫ്രണ്ടിലോട്ട് വരും. ആറ് അടിയിലോട്ട് പോവും അല്ലേ? അപ്പോ നാല് എന്നുള്ളതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ആറ്. വി കെൻ മൂവ്. ഐ തിങ്ക് ഓൾ ദി ആൻസേഴ്സ് ആർ ഫോർ, സോ വി കെൻ മൂവ്. ഓക്കെ, കൃത്തിക, യു മ്യൂട്ടഡ്. I think she has noticed it, but yeah, now I'm doing it again. Yes, I'm so sorry. Yes, I'm presenting again. Once again. Just a minute. You're not able to see my screen, right? Can one of you share the screen? I'm so sorry. I don't know why I'm not able to share the screen now. I'll do that. But I may start from... Let me just try once again. If this is not possible... Okay. Now it's... Is this okay? You're all able to see? One second. Yeah. Yes, miss. Yes. Thank you. I'm so sorry for the confusion. So now we have two rooms. Okay. And the rooms are closed. I mean, you know, the doors of the rooms are closed. Okay? I know that in each of the two rooms, either there is a tiger or a treasure. That is, in room 1 there is a tiger or a treasure, room 2 there is a tiger or a treasure. Okay, now on the door of each of the rooms there is a a paper in which there is a writing, an inscription is there. On the first room the inscription says this room has a treasure and the other room has a tiger. Okay, this is the paper that's written on the door of the room 1. On room 2 there's another paper that has an inscription again, and that inscription says in one of these rooms there is a treasure and in one of these rooms there is a tiger. Okay, Ilya, setup is clear. There are two rooms, both the rooms the doors are locked. On the door we have inscriptions on both the doors. On the first door the inscription says this room has a treasure and the other room has a tiger. The second room, the inscription says, in one of these rooms, there is a treasure and in one of the rooms,
there is a tiger. Okay. Now I'm telling you that exactly one of these two inscriptions are true. That is, okay, right? Exactly one of the two inscriptions are true. Okay. Now I'm telling you, can you choose the room that has the treasure? Will you be able to do that? You can just write the answer as which room would you choose? Room 1 or room 2? Question മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രണ്ട് മുറി ഉണ്ട്, ഓരോരോ മുറിക്കുള്ള ഒന്നുകിൽ ഒരു കടുവ അല്ലെങ്കിൽ ഒരു നിധി. ആദ്യത്തെ മുറിയില് ഒരു പേപ്പറിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് ഈ മുറിയിൽ നിധിയും അടുത്ത മുറിയിൽ കടുവയെന്ന്. രണ്ടാമത്തെ മുറിയിൽ എഴുതി ഒട്ടിച്ചിരിക്കുന്നത് ഈ രണ്ട് മുറിയില് ഒരു മുറിയിൽ നിധിയും ഒരു മുറിയിൽ കടുവയാണെന്ന്. ഈ രണ്ട് ഇതില് ഒന്ന് കൃത്യം ഒന്ന് മാത്രമാണ് ശരി. അപ്പോ ഏത് മുറിയിലാണ് നിധി? റൂം 2. Room 2. Room 2. Room 2's throat. We'll move. Yeah, then we can move. Okay, it's correct. The answer is room 2. Anyone wants to explain? If you want to explain, you just put it in the chat, then you can explain instead of us. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. ഇതില് പറയുന്നുണ്ട് റൂം വണ്ണില് പറഞ്ഞിരിക്കുന്നത് ഈ മുറിയിൽ നിധിയും മറ്റേ മുറിയിൽ കടുവയാണ് എന്നാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ രണ്ടാമത്തെ മുറിയുടെ സൂചന ഒരു മുറിയിൽ കടുവയും മറ്റേതിൽ നിധിയുമാണ് എന്നാണ്. അത് ശരിയാണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോ രണ്ടാമത്തെ പ്രസ്താവന ശരിയോ ഒന്നാമത്തെ തെറ്റുമാണ്? ഒന്നാമത്തെ തെറ്റാവുമ്പോ ഒന്നാമത്തെ മുറിയിൽ നിധി വരില്ല, രണ്ടാമത്തെ മുറിയിലായിരിക്കും നിധി. Jayashree, this is a certain Malayalam words I did not understand. Is that fine? Not completely. That's what I suspected. See, the thing is, okay, very good attempt. The thing is that, see, now we know that one of the inscriptions is true and the other one is false. That one is that much we know, right? Because it's given that exactly one of the two inscriptions is true. Okay, now, so room 1's inscription would be true or false, that we do not know yet. Okay, but let us assume for a moment, suppose it is true. Okay, suppose room 1's inscription is true, then we know that room 2's inscription should be false. There is no other way out. Okay, but let us understand, let us see if that is possible. Room 1 says this room has a treasure and the other room has a tiger. If that is true, look at what the room 2's inscription says. In one of these rooms there is a treasure and one of the rooms has a tiger. Then both are true, right? So if the inscription on room 1 is true, then it means that inscription on room 2 is also true. That is, you're muted. I don't understand who's muting me, because I am now you're able to hear me, right? Yeah. Okay. So what I was saying is, we do not know whether the inscription on room 1 is true or not. Okay. So there are two cases. The inscription on room 1 can be true. If that doesn't happen, case 2, inscription on room 1 is false. Okay. Let us see if the inscription on room 1 can be true. Is it possible that inscription on room 1 is true? Okay. So suppose inscription on room 1 is true. Then room 1's inscription says that this room has a treasure and the other has. But look at what room 2 says. In one of these rooms, there is a treasure and other of the rooms, there's a tiger. So if room 1's inscription is true, room 2's inscription is also true, which we know cannot happen. Right? Therefore, room 1's inscription cannot be true. Therefore, room 1's inscription has to be false. That means room 2's inscription has to be true. Okay. So now if room 2's inscription is false, now we know, no, in Deepak sir's session, what did we understand? This is a compound proposition. There is an and.
this room has a treasure and the other has a tiger. If this is false, if this whole sentence is false, what does that mean? Either this room does not have a treasure or the other room does not have a tiger. That is what we know if room 1's inscription is false. But we also know room 2's inscription is true, which says that in one of these rooms there is a treasure and one of these rooms there is a tiger. So one room has a treasure, one room has a tiger. Okay. Correct? Can the room that has the treasure be 1 and room 2 have tiger? That cannot be true because room 1's inscription is false. So therefore, room 2 should have the treasure, room 1 should have the tiger. I think we'll move. Yeah, right? Okay. So I think the next question we'll skip. It's also similar. So we'll go to the last question maybe. Okay? All right. Okay. So now here, we are giving you a paper. This is what you see in this slides is a paper. Okay, that's been cut. Okay. Now the question is, which piece of the paper? Either the shaded piece or the colored piece or the white piece. Okay. Which has greater perimeter? Question is clear? Huh. It's a paper that I have written. അപ്പോ ആ അതിൽ ഒരു ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്, മറ്റേ ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടില്ല. ഈ രണ്ട് ഭാഗങ്ങളിൽ ഏതിനാണ് ചുറ്റളവ് കൂടുതൽ? ഷെയ്ഡ് ചെയ്ത ഭാഗത്തിനാണോ അതോ മറ്റേ ഭാഗത്തിനാണോ അതോ രണ്ടും സമാണോ അതോ പറയാൻ പറ്റില്ല എന്നാണോ? സി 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 എ ഈക്വൽ ഈക്വൽ എ ഷെയ്ഡ് ചെയ്ത ഭാഗം എ സി ബി എ എ എ എ കണ്ടുപിടിക്കാൻ പറ്റില്ല. സെയിം സെയിം ഈക്വൽ സി എ ഈക്വൽ ഈക്വൽ എ എ സി വരുന്നുണ്ട്, എ വരുന്നുണ്ട്, ചിലവർ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. സി ഈക്വൽ ഉത്തരം എന്താ? ഈക്വൽ പെരിമീറ്റർ, പെരിമീറ്റർ ആണ്, ഏരിയ അല്ല. ആ ഏരിയ അല്ല പെരിമീറ്റർ. നോ, സംബഡി ഹാസ് കമന്റഡ് പെരിമീറ്റർ ആണ്, ഏരിയ അല്ല. ഓ വാവ്, ഓക്കേ, വാവ് വാവ്, എക്സലന്റ് എക്സലന്റ്. ഈക്വൽ ഈക്വൽ ഈക്വൽ, ഓക്കേ, ഈക്വൽ ആണ് അല്ലേ. രണ്ട് സൈഡും ഈക്വൽ ആണ്. കട്ട് ചെയ്ത ഭാഗം ഷെയ്ഡ് ചെയ്ത ഭാഗത്തിനും ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്തിനും രണ്ടിനും ഒരേ നീളത്തിലാ വരിക. ബാക്കി രണ്ടും റെക്ടാംഗിളുടെ സൈഡ്സ് ആണ്, അതുകൊണ്ട് രണ്ടും ഈക്വൽ ആണ്, രണ്ടിനും പെരിമീറ്റർ ഈക്വൽ ആണ്. സി ഐ തിങ്ക്. യാ, ഓക്കേ ലിയ, റൈറ്റ്? ഓക്കേ, ഓൾ റൈറ്റ്. സോ ദിസ് കൺക്ലൂഡ്സ് ദിസ് സെഷൻ. സോ ലെറ്റ് മീ ജസ്റ്റ് സ്റ്റോപ്പ് ഷെയറിംഗ്. യാ, അപ്പോ ഇന്നത്തെ പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം. പസിൽ നമ്പർ 16 ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ. 16, ഒരു സെക്കൻഡ്. പേനകൾ വിക്കുകയും വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ലാഭം അത് ചോദിച്ചയാളുടെ പേരെന്ന് പറയോ? ഭഗത്. ഭഗത്ത്, ഭഗത്തിന് കിട്ടിയ ഉത്തരം എത്രയാ? 10 ആണോ? ലാഭവും ഇല്ല, നഷ്ടവും ഇല്ല. അതായത് നമ്മൾ ആദ്യം 70 രൂപയ്ക്ക് വാങ്ങിയ പേന 80 വിറ്റു, പിന്നെ അതേ പേന പുള്ളിയെ ഓടിച്ചിട്ട് തിരിച്ചു പിടിച്ച് 90 രൂപയ്ക്ക് മേടിച്ചിട്ട് പിന്നെ 100 രൂപയ്ക്ക് വിറ്റു അല്ലേ? അല്ലല്ലോ, ഉത്തരം വിളിച്ച് പറയാൻ നിൽക്കണ്ട, ചാറ്റിൽ ടൈപ്പ് ചെയ്താൽ മതി. ഞാൻ ഭഗത്തിനൊന്ന് ക്ലിയർ ആവാൻ വേണ്ടി വേറൊരു തരത്തിൽ പറയാം. ഇതിനകത്തൊരു ഈ ചോദ്യത്തിനെ രസകരമാക്കുന്ന എന്താണെന്നറിയാവോ? ഈ ആദ്യം വിറ്റ പേന തന്നെ രണ്ടാമത് തിരിച്ചു വാങ്ങിച്ചു വിൽക്കുന്നോണ്ടാണ് ഇത് ചിലരെ തെറ്റിക്കുന്നത്. അതേസമയം നമ്മൾ രണ്ട് പേന ഉണ്ടായിരുന്നു. ഒരു പേന ഞാൻ 70 രൂപയ്ക്ക് മേടിച്ചത് 80 രൂപയ്ക്ക് വിറ്റു, രണ്ടാമത്തെ വേറൊരു പേന 90 രൂപയ്ക്ക് മേടിച്ചത് 100 രൂപയ്ക്ക് വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗത്തെ എത്ര രൂപ ലാഭം കിട്ടി? 20. അത് തന്നെയാണ് ഇവിടെയും. ഇവിടെ ഇത് അതേ പേനയെ തന്നെ രണ്ടാമത് വാങ്ങിപ്പിച്ചതേ വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാ. രണ്ട് കച്ചവടം ഇവിടെ നടന്നേ, രണ്ട് കച്ചവടത്തിൽ 100 രൂപ ലാഭം. 10 രൂപയല്ലേ? ഇല്ല, ആദ്യം എനിക്ക് 10 രൂപ കിട്ടി, പിന്നെ 90. ആദ്യം 10, പിന്നെ 20. 20 ആണ് ഉത്തരം.
ഇടയ്ക്ക് നഷ്ടമൊന്നും നമുക്ക് വന്നിട്ടില്ല. ഏത് സാധനം വാങ്ങിച്ചാലും വേറെ ഏതെങ്കിലും ചോദ്യം, എനിക്കറിയാം നമ്മൾ സമയം കഴിഞ്ഞു എന്ന്. ഏതെങ്കിലും ചോദ്യം ആർക്കെങ്കിലും ഇതേപോലെ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ നമുക്ക് ഫസിലിന്റെ നമ്പർ പറഞ്ഞാൽ നമുക്കൊന്ന് എടുത്ത് വേണമെങ്കിൽ നോക്കാം. ആ പെൻസിലിന്റെ അല്ലേ, പെൻസിലിന്റെ പസിലിന്റെ നമ്പർ ആർക്കെങ്കിലും മനസ്സിൽ ഓർമ്മയുണ്ടോ? എനിക്ക് ആ കൃത്യം നമ്പറുകൾ കിട്ടാൻ വേണ്ടി പസിൽ നമ്പർ ഓർമ്മയുണ്ടോ? ആ എനിക്ക് കിട്ടി, എനിക്ക് 20 പസിൽ നമ്പർ 20 ആണ്. നിങ്ങൾക്ക് പസിലി അയ്യോ ഇംഗ്ലീഷ് ആയിപ്പോയോ? അപ്പൊ ഈ പസിൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ, ഇതല്ലേ സംശയം ഉണ്ടെന്ന് പറഞ്ഞത്? ആരായിരുന്നു സംശയം ചോദിച്ചാൽ ആളുടെ പേരെന്ന് പറയോ? ഭഗത്. ഭഗത് തന്നെയാണോ? അപ്പൊ ഭഗത്, ഇവിടെ ഇതല്ല, ഇതല്ല, ഇത് മറ്റേ കളറൊക്കെ വെച്ചിട്ടുള്ളതല്ലേ? ഞാൻ ചോദിച്ചത് മറ്റേതാണ്, പേനയുടെ. അത് നമ്മള് പറഞ്ഞല്ലോ, 19 ഇതില് സംശയമുണ്ടോ? അല്ല, ആദ്യം എടുത്തത് കഴിയട്ടെ. എടുത്തതില് സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് ശേഷം ഞാൻ അടുത്തതിലേക്ക് പോവാം. ഇല്ല അല്ലേ? അപ്പൊ ഇതിലാ, ഇനിയിപ്പ എന്നാ മിച്ചുള്ളത്? പിന്നെ മൊട്ട പീക്കിരി മോളിയല്ലോ ഇല്ല, അത് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് ഒന്നൊന്നായിട്ട് പോവാം. പിന്നെ ഇപ്പൊ ആരാ 19-ാമത്തെ പസിൽ ചോദിച്ചു അല്ലേ? അതാരാ ചോദിച്ച പേര് പറഞ്ഞ 19-ാമത്തെ പസിൽ ചോദിച്ച ആളുടെ പേര്? അസ്ന. ആ അത് നമ്മുടെ ഈ ഇതല്ലേ രണ്ടുപേരുടെ പ്രായം, തുറന്നോട്ടെ, ഇച്ചിരി സ്ലോ ആണേ. ആ ബാപ്പു, ബാപ്പുവും അപ്പുവിന്റെയും ചോദ്യം അല്ലേ? അതെ, ചോദ്യം കറക്റ്റ് അല്ലേ? ഇതന്നല്ലേ. ആ അപ്പോ ഇത് ഈ പറയുന്നതിലൊരു കണക്ക് കൂട്ടലേ ഉള്ളൂ. അതായത് നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രായവും ഉണ്ട്, ഈ അപ്പു ജനിച്ച സമയത്തെ പ്രായവും ഉണ്ട്. ഇത് രണ്ടും വെച്ചാണ് ഇതിന്റെ ഒരു ട്രിക്ക്. അപ്പൊ ഇപ്പോഴത്തെ പ്രായത്തെ കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോഴത്തെ പ്രായം രണ്ടുപേരുടെയും കൂടെ കൂട്ടിക്കഴിഞ്ഞാല് അപ്പു ജനിച്ച സമയത്തുള്ള ബാപ്പുവിന്റെ പ്രായത്തിന്റെ ഇരട്ടിയാവും. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യം വരുമ്പോ നമ്മൾ ഈ പണ്ട് ഈ കണക്കിന്റെയൊക്കെ തുടക്കത്തിലെ നമ്മളൊരു 1000 വർഷം 2000 വർഷമൊക്കെ പുറകോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ആളുകൾ കണക്കൂട്ടിയിരുന്നത്. പക്ഷെ അത് ഒരുപാട് സമയമെടുക്കും. അപ്പോ ഇപ്പോഴത്തെ ഒരു ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇത് ചോദിച്ച ആളുടെ പേരൊന്നും കൂടെ പറഞ്ഞേ, സോറി ഞാൻ മറന്നുപോയി. അസ്ന എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്? സാർ ഇനി 5th ലേക്ക്. ആ അതാണ്. അപ്പോ നമ്മളൊരു 7ാം ക്ലാസ്സിലൊക്കെ ആവുമ്പോ ഈ വേരിയബിൾ ഉപയോഗിക്കാൻ പഠിപ്പിക്കും. അപ്പോ വേരിയബിൾ എന്ന് പറഞ്ഞപ്പോ നമ്മൾ എക്സ് ഒരു ഇന്ന സാധനമാവട്ടെ, വൈ ഇന്ന സാധനമാവട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അത് പെട്ടെന്ന് കിട്ടും. ഇതിപ്പം വേരിയബിൾ ഇല്ലാതെ ഇത് പറയുമ്പോ ഒരല്പം നമ്മള് എന്താ പറയാ, ആലോചിച്ച് ഒന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇവിടെ അസ്നയ്ക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ഈ ഉത്തരം എങ്ങനെ വരുന്നു എന്നുള്ളത് ഒന്ന് പറയാൻ പറ്റുമോ എന്ന് നോക്കാം. അതായത് ഇപ്പൊ നമുക്ക് ഒരു ഒരു ഊഹം ഇടാം. അപ്പുവിന്റെ പ്രായം ഒരു 10 വയസ്സും ബാപ്പുവിന്റെ പ്രായം 30 ആണെന്ന് വെച്ചോ. 10-30 ആണ് ഇപ്പോഴത്തെ പ്രായം. അപ്പൊ രണ്ടും കൂടെ കൂട്ടിയാൽ 40 കിട്ടും. അപ്പോ ബാപ്പു ജനിച്ച അപ്പു ജനിച്ച സമയത്തെ ബാപ്പുവിന്റെ പ്രായം എത്രയായിരുന്നു എന്ന് അസ്നയ്ക്ക് പറയാവോ? അല്ല, ഇപ്പൊ 30, അപ്പുവിന് 10. അപ്പൊ അപ്പു ജനിച്ച സമയത്ത് ബാപ്പുവിന്റെ പ്രായം എത്ര? 20. ആ 20. 20 ഇരട്ടിയാണ് 40, അതാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് 30-ഉം 10-ഉം ഇട്ടാ ശരിയാവും. പക്ഷെ 30-ഉം 10-ഉം മാത്രല്ല, ഇപ്പോ വേറെ നമ്പറുകൾ ഇട്ടാലും ചിലപ്പോ ശരിയാവുമായിരിക്കും. പക്ഷെ ഇപ്പൊ ചന്ദന പറഞ്ഞതുപോലെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് പഠിച്ചു കഴിയുമ്പോൾ ആദ്യം നമ്മൾ വേരിയബിൾ ഉപയോഗിക്കാൻ പഠിക്കും, പിന്നെ ഈ ഒരു സൈമുൾട്ടേനിയസ് ഇക്വേഷൻ എന്ന് പറഞ്ഞ് രണ്ട് ഇക്വേഷനും കൂടെ ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, ഇനി ബിന്ദു എം എസ്, ബിന്ദു എം എസ് 20-ാമത്തെ ചോദ്യം രണ്ടുപേര് ചോദിച്ചിട്ടുണ്ട് അല്ലെ. 20 ഏതായിരുന്നു? പെൻസിലിന്റെ
ഓ ഓക്കെ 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 പെൻസിൽ ഇടയ്ക്ക് എടുത്താണ്. അപ്പൊ ഇത് നമ്മളിപ്പോ ജയശ്രീയും കൃതികയും കൂടെ പറഞ്ഞപ്പോഴും ഒരു രണ്ട് ചോദ്യങ്ങൾ ഇതിന് വളരെ സിമിലർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ എന്താ, ഒരു മിനിറ്റ്, ചോദിച്ചയാള് ബിന്ദുവിന് എത്രയാ ഉത്തരം കിട്ടിയേ? ഞാൻ ചെയ്തില്ല സാർ, ഞാൻ എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആ സാരമില്ല, പിന്നെ വേറെ ഒരാളും കൂടി ഇതേ ചോദ്യം ചോദിച്ചല്ലോ, ശ്രീദേവി. ആ ശ്രീദേവിക്ക് എത്രയാ ഉത്തരം കിട്ടിയേ? മനസ്സിലായില്ല. ഓ, ശ്രീദേവിക്ക് മനസ്സിലായില്ല. എന്നപ്പന്ന ഞാൻ ചോദ്യം പറയാം. അപ്പൊ ഇവിടെ ഇത് ചോദ്യം എന്ന് പറഞ്ഞാൽ മൂന്ന് റെഡ്, നാല് പച്ച, അഞ്ച് നീല, ഇത്രയാണ് ആ പെട്ടിക്കകത്തുള്ള പെൻസിലുകളുടെ എണ്ണം. ഇനി നമുക്ക് എല്ലാ നിറത്തിൽ നിന്നും ഓരോന്ന് വെച്ച് വേണം, അതാണ് നമ്മുടെ ആവശ്യം. പക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എല്ലാം കൂടെ വാരിക്കൊണ്ടു പോവാം. എല്ലാം കൂടെ വാരിക്കൊണ്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മൂന്ന് നീലയും അല്ല മൂന്ന് ചുവപ്പും നാല് പച്ചയും അഞ്ച് നീലയും ഉണ്ടല്ലോ. അപ്പൊ എല്ലാത്തിന്റെയും ഓരോന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാം കൂടെ വാരിക്കൊണ്ട് പോണ്ട, നമുക്ക് അതിൽ കുറച്ചെണ്ണം വാരിക്കൊണ്ട് പോയാലും നമുക്ക് ഓരോ നിറത്തിൽ നിന്നും ഒരെണ്ണം വെച്ചെങ്കിലും വേണം. അപ്പൊ ഇത് നേരത്തെ ജയശ്രീ പറഞ്ഞ പോലെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്താ ഒരു എളുപ്പ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ഭാഗ്യമില്ലാന്നങ്ങ് വിചാരിക്കണം. നമ്മൾ ഈ ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യവാനോ നിർഭാഗ്യവതിയോ ആണ് നമ്മളെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മർഫീസ് ലോ എന്താണെന്നറിയാവോ? കേട്ടിട്ടുണ്ടോ ആരെങ്കിലും മർഫീസ് ലോ? ഒരു ലോ ഒന്നുമല്ല, പക്ഷെ ഈ ഭയങ്കര നിർഭാഗ്യം തോന്നുമ്പോൾ ചിലര് പറയുന്ന ഒരു സാധനം, അതായത് എന്തെങ്കിലും ഒരു സാധനം കുളമാവുമെങ്കിൽ അത് കുളമാവും. ഇഫ് സംതിങ് ക്യാൻ ഗോ റോങ് ഇറ്റ് വിൽ എന്ന് പറയുന്നതാണ് മർഫീസ് ലോ. അപ്പൊ അങ്ങനെ വേണം ഇവിടെ ആലോചിക്കാൻ. അപ്പൊ ഇവിടെ നമുക്ക് തീരെ ഭാഗ്യം ഇല്ലെങ്കിൽ നമുക്ക് പറ്റുന്നത് നമ്മൾ 9 പെൻസിൽ എടുത്തുകൊണ്ട് പോയാൽ പോലും പണി കിട്ടും. കാരണം നമ്മൾ എടുത്ത 9 നാലെണ്ണം പച്ചയും അഞ്ചെണ്ണം നീലയും ആവാം. അപ്പൊ നമുക്ക് മൂന്നിൽ നിന്ന് ഓരോ നിറം കിട്ടില്ല. അത് മനസ്സിലായോ? 9 എടുത്താലും ചിലപ്പോ നമ്മൾ ഈ ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യവതി ആയതുകൊണ്ട് നമുക്ക് കിട്ടില്ല എന്നുള്ളത് മനസ്സിലായോ? അത് ഈ ചോദ്യത്തിന്റെ ആദ്യം, ഇത് രണ്ട് ചോദ്യങ്ങളെ നമ്മൾ ഒന്നിച്ചു വെച്ചിരിക്കുകയാണ്. മൂന്ന് പെൻസിൽ എടുത്താൽ പറ്റില്ലല്ലോ. ചിലപ്പോ മൂന്നും വേണമെങ്കിൽ പച്ചയായി പോവാം, അല്ലെങ്കിൽ മൂന്നും ചുവപ്പായി പോവാം, അല്ലെങ്കിൽ രണ്ട് പച്ചയും ഒരു നീലയും ആയി പോവാം. അപ്പൊ മൂന്ന് പെൻസിൽ എടുത്താൽ പറ്റില്ല എന്നുള്ളത് മനസ്സിലായോ? മനസ്സിലായോ? നാലെടുത്താ പറ്റില്ല എന്നുള്ളത് മനസ്സിലായോ? വേണമെങ്കിൽ നാലെണ്ണത്തില് ഒറ്റ നിറമായി പോവാം, നാലും പച്ചയാവാം, നാലും നീലയാവാം, അല്ലെങ്കിൽ രണ്ട് പച്ചയും രണ്ട് ചുവപ്പും ആവാം. അപ്പോഴും പറ്റില്ല. അഞ്ചെടുത്താലും പറ്റണമെന്നില്ല. കാരണം നമുക്ക് ഭയങ്കര ഭാഗ്യക്കുറവുണ്ടേ, അത് മറന്നു വരുത്. നമ്മളെ ലോകത്തെ ഏറ്റവും ഭാഗ്യം കുറഞ്ഞ ആളാണ്. മർഫീസ് ലോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കുളമാവുമെങ്കിൽ അത് കുളമാവും. അപ്പോ അഞ്ചില് പറ്റില്ല, ആറിൽ പറ്റില്ല, ഏഴ് പറ്റില്ല, എട്ട് പറ്റില്ല, 9 എടുത്താൽ പോലും ഈ പറഞ്ഞതുപോലെ ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യവതിക്ക് പറ്റില്ല. കാരണം ആ 9 എണ്ണത്തില് പച്ചയും നീലയും മാത്രമായിട്ട് മാറാം. അതേസമയം 10 കളി മാറും. 10 എനിക്ക് രണ്ട് നിറം കൊണ്ട് 10 എത്തിക്കാൻ പറ്റില്ല. അതെന്താ, 3 ചുവപ്പും 4 പച്ചയും കൂട്ടിയാൽ 7 ആയുള്ളൂ, 10. 3 ചുവപ്പും 5 നീലയും കൂട്ടിയാൽ 8 ആയുള്ളൂ, 10. 4 പച്ചയും 5 നീലയും കൂട്ടിയാൽ 9 ആയുള്ളൂ, 10. 10 കളി മാറും, 3 നിന്ന് എടുക്കേണ്ടി വരും. ഓക്കെ, എത്തിയോ എന്റെ കൂടെ? ആ ഓക്കെ. ഇനി ആരാണ് അടുത്ത്? എക്സ്പ്ലെയിൻ പസിൽ. ഞാൻ ചാറ്റിൽ എഴുതിയിരിക്കുന്ന ഓർഡറിൽ പോവാമേ. ഞാൻ ആ ചാറ്റിൽ എഴുതിയിരിക്കുന്ന ഓർഡറിൽ പോവാമേ. ഞാൻ നാലാമത്തെ പസിൽ ഏതാ നോക്കട്ടെ. 4 4 4 4 നാലെന്ന് പറയുമ്പോ രണ്ടാമത്തെ ദിവസത്തെ ആദ്യത്തെ പസിലായിരുന്നു. ആഹാ, ഇതൊരു ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങിയാൽ ഞാൻ ഇതിന്റെ സൊല്യൂഷൻ പേജ്, ഒരു സെക്കൻഡ്, ഒത്തിരി ഒന്ന് സമയം തരാം. ഞാൻ ലൂക്കയുടെ വെബ്സൈറ്റിൽ തന്നെ ഒന്ന് പോയിട്ട്, അതായിരിക്കും എളുപ്പം. ഇതിന്റെ നിങ്ങൾ, ഞാൻ ഇപ്പൊ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവില്ല അല്ലെ? ഒരു സെക്കൻഡ്, ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറൊരു ടാബ് ഓപ്പൺ ചെയ്യണം. D2 ആ കിട്ടി കിട്ടി കിട്ടി. കാണുന്നുണ്ടോ എന്ന് പറയണേ. നിങ്ങക്ക് സ്ക്രീൻ കാണാവോ?
ഇത് ഇത് ചോദിച്ച ആള് നൈലാണ്. നൈല് നമ്മുടെ ഇവിടുത്തെ മാത്സ് സർക്കിളില് നൈലല്ലേ? അപ്പൊ നൈല് പത്താം ക്ലാസ് ആയില്ലേ? ഓക്കെ. അപ്പോ ഈ ചോദ്യത്തിലെ ഒരുപാട് പേർക്ക് ശരി ഉത്തരം കിട്ടിയതിന്റെ ഒരു റീസൺ, അവരിതൊരു റെഗുലർ പെന്റഗൺ ആണ്, അതായത് ഈ എല്ലാ ഷേപ്പും ഒന്നാണെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യം പെന്റഗണിന്റെ ടോട്ടൽ ആംഗിൾ എത്രയാണെന്ന് അറിയാം. അതിന് അഞ്ചു കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 108 ഒരാംഗിൾ എന്നറിയാം. അങ്ങനെ വെച്ച് കണ്ടുപിടിക്കാം. പക്ഷേ ആക്ച്വലി ഈ പെന്റഗൺ ഇപ്പൊ ഞാനിപ്പോ ഈ സൊല്യൂഷനിൽ കാണുന്ന പോലത്തെ ഈ എല്ലാ റെഗുലർ അല്ലാത്ത, അതായത് എല്ലാ വശങ്ങളും ഒരുപോലെ അല്ലാത്ത പെന്റഗൺ ആണ് നടുക്കെങ്കിലും ഇതിന്റെ ഉത്തരം മാറുന്നില്ല. ഓക്കെ. അപ്പൊ ഈ അപ്പൊ ഞാൻ ഈ ഇതിന്റെ ഉത്തരം എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് കുറച്ച് ശ്രദ്ധിച്ച് കേൾക്കണേ. അതായത് നമ്മൾ ഈ സ്റ്റാർട്ട് എന്നുള്ള ഒരു പോയിന്റ് കാണുന്നില്ലേ, അവിടെ നമ്മളൊരു നിൽക്കുകയാണെന്ന് വിചാരിക്കാം. എന്നിട്ട് ഞാനൊരു യാത്ര തുടങ്ങുകയാണ്. ഞാൻ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന പതുക്കെ തുടങ്ങി ആ എ എന്ന് പറയുന്ന കോർണർ വരെ നടന്നു. എന്നിട്ട് ഞാൻ ആ ക്യാപിറ്റലെ കാണിച്ചിരിക്കുന്നത് പോലെ ഞാനൊന്ന് വലത്തോട്ട് അത്രയും ആംഗിൾ തിരിഞ്ഞു. എന്നിട്ട് സ്റ്റാറിന്റെ തന്നെ താഴോട്ട് വന്ന് ഞാൻ ബിയിലല്ല സിയിലേക്ക് എത്തി. അതിന് കൂടെ ഉണ്ടോ, എന്റെ കൂടെ ഉണ്ട്, നടക്കുന്നുണ്ടോ? എന്നിട്ട് സിയിൽ ഞാൻ ഈ ക്യാപിറ്റൽ സി കാണിച്ചിരിക്കുന്ന അത്രയും വലത്തോട്ട് തിരിഞ്ഞ് ഇയിൽ പോയി, ഡി സ്കിപ്പ് ചെയ്തു, ഇയിൽ പോയി. ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും ഒരു സ്റ്റാർ കൈയെടുക്കാതെ പെൻസിൽ കൊണ്ട് പേപ്പറിൽ വരച്ച ഈ നടക്കുന്ന പോലെയാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ സ്റ്റാർ ഒറ്റയടിക്ക് വരയ്ക്കാൻ പറ്റും പെൻസിലിൽ നിന്ന് പേന എടുക്കാതെ. അങ്ങനെ വരച്ച ഈ റൂട്ടാണ് പിടിക്കുക. സി ഇന്ന് ഇയിലെത്തി, ഇയുടെ അത്രയും തിരിഞ്ഞു, ബിയിലെത്തി, ബിയുടെ അത്രയും തിരിഞ്ഞു, ഡി ബിന്ന് നമ്മൾ എവിടെ എത്തി, ഡിയിലെത്തി, ഡി എന്ന് അത്രയും തിരിഞ്ഞ് തിരിച്ച് സ്റ്റാർട്ടിലെത്തി. യാത്ര കംപ്ലീറ്റ് ആയി. ഇവിടെ നിന്ന് ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഓ എന്ന് എഴുതിയിരിക്കുന്ന സെന്റർ പോയിന്റ് ഉണ്ടല്ലോ, അതിന് ചുറ്റും ഞാൻ ഇപ്പോ ഈ പെൻസിൽ കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ നടന്നിട്ട് എത്ര തവണ ചുറ്റിക്കാണും? രണ്ട് തവണ ചുറ്റി. അപ്പൊ ഇങ്ങനെ രണ്ട് തവണ നമ്മൾ ചുറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ 360+360 720 കറങ്ങിയിട്ടുണ്ടാവും. ഈ 720 എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ? ക്യാപിറ്റൽ എ എന്ന ആംഗിൾ പ്ലസ് ക്യാപിറ്റൽ ബി പ്ലസ് ക്യാപിറ്റൽ സി പ്ലസ് ക്യാപിറ്റൽ ഡി പ്ലസ് ക്യാപിറ്റൽ ഇ. ഞാൻ പറഞ്ഞ ഓർഡറിലല്ല നമ്മൾ ചെയ്തത്. ഓർഡറിൽ പറയുകയാണെങ്കിൽ എ പ്ലസ് സി പ്ലസ് ഇ പ്ലസ് ബി പ്ലസ് ഡി എന്ന് പറയണം. പക്ഷെ കമ്മ്യൂട്ടേറ്റീവ് ആയതുകൊണ്ട് ഏത് ഓർഡറിൽ പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ ഈ 5 വലിയ ആംഗിളുകളും കൂടെ ചേർത്താൽ എനിക്ക് 720 കിട്ടും. പക്ഷെ എനിക്ക് വലിയ ആംഗിളുകളുടെ സം അല്ല വേണ്ടത്, ചെറിയ എ പ്ലസ് ചെറിയ ബി പ്ലസ് അതാണ് വേണ്ടത്. പക്ഷെ അതെനിക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാം. കാരണം ചെറിയ എ പ്ലസ് വലിയ എ ചെയ്താൽ 180 ആണ്, ചെറിയ ബി പ്ലസ് വലിയ ബി ചെയ്താൽ 180 ആണ്. ബാക്കി നൈൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. ആദ്യം പറഞ്ഞതാണ് ഇതിന്റെ മെയിൻ ഐഡിയ. രണ്ട് തവണ നമ്മൾ ഈ യാത്രയുടെ ഇടയിൽ ഒറിജിനെ ചുറ്റും. അപ്പൊ നമ്മൾ 720 മുഴുവൻ കറങ്ങിയിട്ടുണ്ട്. നൈലില് ബാക്കി കിട്ടിയോ? ഇനി പസിൽ 20 ഒക്കെ നമ്മള് കഴിഞ്ഞു. പസിൽ 23 ആരോ ചോദിച്ചിട്ടുണ്ട്. ഇത് പ്രസന്റേഷൻ എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്ന് ഇവിടെ ഡേ അല്ലെങ്കിൽ കാർഡ് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പറഞ്ഞു 23 ആണെങ്കിൽ എത്രാമത്തെ ദിവസമായിരിക്കും? ഇത്രയും വലിയ മാത്സുകാരൊക്കെ അല്ലേ, ഞാൻ കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ. 23 പസിൽ നമ്പർ 23 എത്രാമത്തെ ദിവസമായിരിക്കും? ഏ ആരും പറയുന്നില്ലേ? 8 ആ. ഇത് നല്ല രസമുള്ള ചോദ്യമല്ലേ. അബ്ദുള്ളയും ബഷീറും ഒരു 100 മത്സരത്തിൽ പങ്കെടുത്തു. ആദ്യത്തെ തവണ ഓടിയപ്പോ ബഷീർ 10 ലീഡോടെ ജയിച്ചു. 10 ലീഡോടെ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഷീർ 100 കംപ്ലീറ്റ് ചെയ്തപ്പോ അബ്ദുള്ള എത്ര എത്തി? 90 എത്തിയുള്ളൂ. അപ്പൊ അതാണല്ലോ 10 വ്യത്യാസം. അപ്പൊ രണ്ടാമത്തെ തവണ ബഷീർ 10 പുറകിൽ നിന്ന് തുടങ്ങി. പക്ഷെ അപ്പോഴും ബഷീർ 100 എത്തിക്കഴിയുമ്പോ അബ്ദുള്ള 90 എത്തിയുള്ളൂ. അപ്പോ
അവിടെ വെച്ച് അവർ മീറ്റ് ചെയ്യും. കാരണം 10 മീറ്റർ പുറകിൽ നിന്നാണ് ബഷീർ ഓടി തുടങ്ങിയത്. പക്ഷെ അബ്ദുള്ള 90 മീറ്റർ സ്റ്റാർട്ടിംഗിൽ നിന്ന് ഓടി, ബഷീർ 100 മീറ്റർ സ്റ്റാർട്ടിംഗിൽ നിന്നും 10 മീറ്റർ പുറകിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടി. അവരൊന്നിച്ചെത്തുന്നത് 90 മീറ്റർ ആവുന്ന പോയിന്റിലാണ്. കളി പക്ഷെ തീർന്നിട്ടില്ല, ഓട്ട മത്സരം ഇനിയും ബാക്കിയുണ്ട്. ഇനി ഒരു 10 മീറ്ററും കൂടെ ഓടി തീർക്കാനുണ്ട്. അത് പക്ഷെ ബഷീറിനാണല്ലോ സ്പീഡ് കൂടുതൽ, അപ്പം ബഷീർ ആദ്യം ഓടിയെത്തും. അപ്പൊ ഇനി ഒരു മൃദുല അരവിന്ദ് 8-ാമത്തെ ചോദ്യം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതിനു മുമ്പ് അല്ലല്ല 8, അതൊക്കെ എനിക്ക് തന്നെ മറ്റേ ചോദ്യത്തിന്റെ ഉത്തരവായിട്ട് ഇട്ടതായിരിക്കും അല്ലേ? അതോ 8-ാമത്തെ ചോദ്യം വേണമെന്നാണോ? മൃദുല അരവിന്ദ് ഒന്ന് ഉറപ്പിക്കാവോ? അതെ സാർ. 8 അല്ലേ, എന്നാ നോക്കട്ടെ, 8 എന്താ നോക്കട്ടെ. 8-ാമത്തെ ചോദ്യം എന്ന് പറയുമ്പോ 3-ാമത്തെ ദിവസമായിരിക്കും. ആ ഗോവിനും മോളിയും മുട്ടയും ഒക്കെ ആണോ? അതെ സാർ. വരുന്നേ, ഒന്ന് ചോദ്യം തുറന്നോട്ടെ. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് 3 പേര് വന്നു? ബോബൻ പറഞ്ഞത് ഞങ്ങളെല്ലാം പോക്കിരികളാണ്. ഇവിടെ ഇതാണ് ഈ ഒരു ഈ നമ്മുടെ ഈ ബോബനും മോളി സീരീസില് ഒരു ചോദ്യം, അതായത് എല്ലാ കള്ളം മാത്രം പറയുന്നവർക്കും സത്യം മാത്രം പറയുന്നവർക്കും 2 പേർക്കും ശരിക്കും പറഞ്ഞാൽ എല്ലാം പറയാൻ പറ്റില്ല. സത്യം പറയുന്നവർക്ക് കുറേ ലിമിറ്റേഷൻ ഉണ്ട്, അതുപോലെ കള്ളം പറയുന്നവർക്ക് കുറേ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ നമ്മളെല്ലാം പോക്കിരികളാണ്, നമ്മളെല്ലാം കള്ളം പറയുന്നവരാണെന്ന് സത്യം മാത്രം പറയുന്ന ഒരാൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. കാരണം നമ്മളെല്ലാം കള്ളന്മാരാണെന്ന് എങ്ങനെയാ സത്യം മാത്രം പറയുന്ന ഒരാൾ പറയുക? അപ്പോ എന്തായാലും ആദ്യം പറഞ്ഞ ബോബൻ അപ്പോ സത്യം മാത്രം പറയുന്ന ആളല്ല, ബോബൻ ഒരു പോക്കിരിയാണ്. ഉറപ്പിച്ചോ? ഇത് ആദ്യമേ ഉറപ്പിച്ചു. ബോബൻ പോക്കിരി, ഞാൻ ഇതാ ഇവിടെ ടൈപ്പ് ചെയ്ത് ചാറ്റിൽ ഞാൻ തന്നെ ഇടാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു ബോബൻ പോക്കിരിയാണ്. അപ്പൊ പക്ഷെ ബോബൻ പോക്കിരിയാണ്, പോക്കിരിയാണ് പറഞ്ഞിരിക്കുന്ന ഞങ്ങളെല്ലാം പോക്കിരികളാണ്. അപ്പൊ പിന്നെ അത് കള്ളമാവണമെങ്കിൽ ഒരു പീക്കിരിയെങ്കിലും ഈ കൂട്ടത്തിൽ വേണം. ഈ 3 പേരിൽ 3 പേരും കള്ളന്മാരായിരുന്നെങ്കിൽ ഈ ബോബൻ പറഞ്ഞത് സത്യമായി പോയേനെ. പക്ഷെ ബോബൻ പോക്കിരി ആയതുകൊണ്ട് സത്യം പറയില്ല. അപ്പൊ ഒരാളെങ്കിലും പീക്കിരി വേണം, അതപ്പോ മോളിയോ മുട്ടയോ ആണ്. അതിൽ ആരാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ അടുത്തത് ആ ക്ലൂ കിടക്കുകയല്ലേ. മോളി പറഞ്ഞു ഞങ്ങളിൽ ഒരാൾ മാത്രം പീക്കിരിയാണ്. ആ പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ചിലപ്പോ ഞാൻ തന്നെ ഒന്ന് നിങ്ങളെ കൺഫ്യൂസ് ചെയ്ത് കാണാം. അതായത് ബോബൻ പോക്കിരിയാണ്, അപ്പൊ എല്ലാവരും പോക്കിരിയല്ല. അപ്പൊ വേണമെങ്കിൽ മുട്ടയിലും മോളിയിലും ഒരാള് പീക്കിരി ഒരാള് പോക്കിരി ആവാം, അല്ലെങ്കിൽ 2 പേരും പീക്കിരിയും ആവാം. ഓക്കെ, പക്ഷെ 2 പേരും പീക്കിരിയാണെങ്കിൽ മോളിയും പീക്കിരിയാണ്. അപ്പോ മോളി എന്ത് പറഞ്ഞിട്ടുണ്ട്? ഞങ്ങളിൽ ഒരാൾ മാത്രം പീക്കിരിയാണെന്ന് മോളി പറയില്ലല്ലോ. പീക്കിരികൾ സത്യം മാത്രമേ പറയൂ. ബാക്കി 2 പേരും പീക്കിരിയാണെങ്കിൽ ഞങ്ങളിൽ ഒരാൾ മാത്രം പീക്കിരിയാണെന്ന് മോളി പറയില്ല. അപ്പൊ എന്തായാലും 2 പേരും പീക്കിരി ആവാൻ പറ്റില്ല. എക്സാക്ട്ലി ഒരാളാണ് പീക്കിരി, ഒന്നുകിൽ മുട്ട അല്ലെങ്കിൽ മോളി. ഇവരിൽ കൃത്യം ഒരാളാണ് പീക്കിരി, അതാണല്ലോ മോളി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മോളി പറഞ്ഞ സത്യമാണ്. അപ്പോ ബോബന്റെ കാര്യം എന്തായാലും നമ്മൾ മാറ്റി വെച്ചേ, ബോബൻ എന്തായാലും പോക്കിരിയാണ്. മോളി, അപ്പൊ മോളിയുടെ പ്രസ്താവന സത്യമാണ്. സത്യം പറയുന്നത് പീക്കിരി ആയതുകൊണ്ട് മോളി പീക്കിരിയാണ്. നമുക്കറിയാം കൃത്യം ഒരു പീക്കിരിയേ ഉള്ളൂ, അപ്പൊ മുട്ടയും പോക്കിരിയാണ്. ഓക്കെ, ഇത് ചിലപ്പോ ഞാൻ ഈ പറഞ്ഞു കേൾക്കുമ്പോ നിങ്ങൾ ചിലപ്പോ ഒന്ന്, കാരണം ഇതൊരു നമ്മൾ തന്നെ തനിയെ മനസ്സിരുത്തി ആലോചിച്ച് അല്ലെങ്കിൽ ഒരു കടലാസിന്റെ അടുത്ത് എഴുതി നോക്കുമ്പോഴായിരിക്കും കേട്ടോ മറക്കില്ല, അത് കുറച്ചും കൂടെ ഒന്ന് ക്ലിയർ ആവുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സമയമായ സ്ഥിതിക്ക് ഇനിയിപ്പോ പതുക്കെ അവസാനിപ്പിക്കാതെ 9:30 ആവുന്നു. അല്ലെങ്കിൽ എനിക്കിനി നിങ്ങളുടെയൊക്കെ പാരന്റ്സ് അവസാനം എന്നെ വഴക്ക് പറയും. പിള്ളേരെയൊക്കെ പിടിച്ച് 9, നിങ്ങളൊക്കെ ഡിന്നർ കഴിഞ്ഞിട്ടാണോ എന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. എന്തായാലും ഗൂഗിൾ മീറ്റിൽ കൂടെ രാത്രി ഡിന്നർ തരാനും പറ്റത്തില്ലല്ലോ. അപ്പോ ഞാൻ വേണമെങ്കിൽ എന്തായാലും ഇരിക്കുന്നവർക്ക് വേണ്ട ഈ കഥ വായിക്കാൻ നിൽക്കില്ല, അടുത്ത തവണ നമുക്ക് കഥ എല്ലാവരും ഉള്ളപ്പോ വായിക്കാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ.